Corona. पद्मभुवं वसिष्ठं शक्तिं च तत्पुत्र पराशरं च व्यासं सुखं गौडपदं महान्तं गोविंद योगीन्द्रमदास्य शिष्यं श्री शंकराचार्यमदास्य पद्मपादं च हस्तामलगं च शिष्यं तं त्रोडगं वार्तिककारमन्यान् अस्मद्गुरून् संददमानतोऽस्मि। ब्रह्मानन्दं परमसुखदं केवलं ज्ञानमूर्तिं द्वन्द्वातीतं गगनसदृशं तत्त्वमस्यादिलक्ष्यं एकं नित्यं विमलमचलं सर्वभी साक्षिभूतं भावादीतं त्रिगुणरहितं सद्गुरुं तं नमामि। भावादीतं त्रिगुणरहितं सद्गुरुं तं नमामि। ॐ पार्थाय प्रतिबोधितां भगवदा नारायणेन स्वयं व्यासेन ग्रथितां पुराणमुनिना मध्ये महाभारतम् अद्वैतामृतवर्षिणीं भगवतीं अष्टादशाध्यायिनीं अम्ब त्वाम् अनुसन्दधामि भगवद्गीते भवद्वेषिणी। नमोस्तु ते व्यास विशालबुद्धे भुल्लारविन्दायदपत्रनेत्र येन त्वया भारततैलपूर्णः प्रज्वालितो ज्ञानमयप्रदीपः प्रपन्नपारिजाताय तोत्रवेत्रैकपाणये ज्ञानमुद्राय कृष्णाय गीतामृतदुहे नमः। सर्वोपनिषदो गावो दोग्धा गोपालनन्दनः पार्थो वल्सः सुधीर्भोक्ता दुग्धं गीतामृतं महत वसुदेवसुतं देवं कंसचानूरमर्दनं देवकी परमानन्दं कृष्णं वंदे जगद्गुरुं। भीष्मद्रोणतटा जयद्रथजला गांधारनीलोपला शल्यग्राहवती कृपेण वहनी कर्णेन वेलागुला अश्वत्थामविकर्णघोरमगरा दुर्योधनावर्तिनी सोत्तीर्णा खलु पाण्डवैरणनदी कैवर्तकेशवः। पाराशर्यवचः सरोजममलं गीतार्थगन्धोत्कटं नानाख्यानगकेसरं हरिकदा सम्बोधनाबोधितम् लोके सज्जनषट्पदैरहरहर पेबीयमानं मुदा भूयाद्भारतपङ्कजं कलिमलप्रध्वंसि नः श्रेयसे। मूकं करोति वाचालं पङ्गुं लङ्घयते गिरिं यत्कृपातमहं वन्दे परमानन्दमाधवम्। यं ब्रह्मा वरुणेन्द्ररुद्रमरुदः स्तुन्वन्दि दिव्यैस्तवैः वेदैः साङ्गपदक्रमोपनिषदैः गायन्ति यं सामगाः ध्यानावस्था
स्थित तद्गतेन मनसा पश्यन्दियं योगिनो यस्यान्धं न विदुःसुरा सुरगणाः देवाय तस्मै नमः यस्यान्धं न विदुःसुरा सुरगणाः देवाय तस्मै नमः ॐ श्री गणेशाय नमः ॐ श्री सरस्वत्यै नमः ओम श्री गुरुभ्यो नमः ओम नमो भगवदेवासुदेवाय ओम श्री कृष्ण परमात्मने नमः ओम नमः परम ऋषिभ्यो नमः परम ऋषिभ्यः हरि ओम एल्लावर्क्कुम नमस्कारम एल्लावर्क्कुम शुभ सायाह्नम सुस्वागतम नारायण श्रीमद् भगवद्गीता इन्नले नम्मलतिन्टे ओन्नाम अध्यायत्तिलेक्क् प्रवेशिच्चु इन्नेक्क् पतिनाराम दिवसमाण पतिनारामत्ते എപ്പിസോഡ് എന്ന് പറയാം. ഒരു 11 എപ്പിസോഡുകളിൽ നമ്മൾ മഹാഭാരതത്തെക്കുറിച്ചും ഒന്ന് സാമാന്യമായിട്ട് അവലോകനം ചെയ്തു. അതിൻ്റെ ഒരു തുടർച്ച തന്നെയാണ് ഈ 1-ാം അധ്യായവും. ഈ 1-ാം അധ്യായം ഭഗവത്ഗീത പറയാനുള്ളതായിട്ടുള്ള ആ ഒരു സാഹചര്യത്തെ ഒരു പശ്ചാത്തലത്തെ നമുക്ക് അവതരിപ്പിക്കുകയാണ്. അപ്പം അതിലേക്ക് വേണ്ട സപ്പോർട്ടൊക്കെ നമ്മൾ മഹാഭാരതത്തിൽ നിന്ന് കഥയിൽ നിന്ന് സാമാന്യമായിട്ട് മനസ്സിലാക്കിയിട്ടുമുണ്ട്. നമുക്ക് ആ 1-ാം അധ്യായം ഒന്ന് കണ്ടിട്ട് 2-ാം അധ്യായത്തിലെ 11-ാം ശ്ലോകം മുതൽക്കേ ശരിക്കും ഭഗവത്ഗീത ആരംഭിക്കുന്നുള്ളൂ. ഭഗവാന്റെ ഉപദേശം എന്നുള്ള രൂപത്തിലുള്ള ബ്രഹ്മവിദ്യയും യോഗശാസ്ത്രവുമായ ഭഗവത്ഗീത ആരംഭിക്കുന്നത് 2-ാം അധ്യായത്തിലെ 11-ാം ശ്ലോകം അശോച്യാൻ അന്വശോചസ്ത്വം പ്രജ്ഞാവാദാംശ്ച ഭാഷസേ ഗദാസൂൻ അഗദാസൂംശ്ച നാനുശോചന്തി പണ്ഡിതാഹ എന്ന ആ ശ്ലോകത്തിലൂടെയാണ് വാസ്തവത്തിൽ ഭഗവാൻ ആ തൻ്റെ യഥാർത്ഥ ഉപദേശവാണിയെ ആരംഭിക്കുന്നത്. ആദിശങ്കര ഭഗവത്പാദർ ഈ ഗീതയ്ക്ക് ഭാഷ്യം രചിച്ചപ്പോൾ അവിടുന്ന് തുടങ്ങിയിട്ടേ വ്യാഖ്യാനിച്ചിട്ടുള്ളൂ. അതിനു മുമ്പുള്ളതൊക്കെ ചുരുക്കി അങ്ങോട്ട് പറഞ്ഞു. മഹാഭാരതത്തിൻ്റെ മൊത്തത്തിൽ സാരത്തെ ചുരുക്കി പറഞ്ഞു. ഒരാമുഖമായിട്ട് പറഞ്ഞിട്ട് ഒറ്റ ചാട്ടമാണ് ഭഗവത്ഗീത 2-ാം അധ്യായം 11-ാം ശ്ലോകത്തിലേക്ക്. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ ഈ പശ്ചാത്തലം അവതരിപ്പിക്കാൻ വേണ്ടിയാണ്. ഗീത ആരോട് എപ്പോ എന്തിനു വേണ്ടി എങ്ങനെ ഒക്കെ അവതരിപ്പിക്കാനുള്ള സാഹചര്യങ്ങളെക്കുറിച്ച് വർണ്ണിക്കലാണ് ആദ്യത്തെ അധ്യായത്തിലെ 47 ശ്ലോകങ്ങളും 2-ാം അധ്യായത്തിലെ 10 ശ്ലോകങ്ങളും. 57 ശ്ലോകങ്ങളെ കൊണ്ട് ഭഗവത്ഗീതയുടെ ആ ഒരു പ്രസക്തിയെക്കുറിച്ച് ആവശ്യകതയെക്കുറിച്ച് മഹാഭാരതത്തിൽ അതിൻ്റെ സ്ഥാനത്തെക്കുറിച്ച് ഒക്കെ നിർണയിക്കാൻ വേണ്ടി അവതരിപ്പിക്കപ്പെട്ടതാണ്. നമ്മൾ ഇന്നലെ തുടങ്ങി വെച്ചു, 3 ശ്ലോകങ്ങൾ കണ്ടു, നമുക്ക് തുടരാം. ഓം നമോ ഭഗവതേ വാസുദേവായ ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അഥ ശ്രീമദ് ഭഗവദ്ഗീത പ്രഥമോധ്യായഃ അർജുന വിഷാദയോഗഃ. ധൃതരാഷ്ട്ര ഉവാച
धर्मक्षेत्रे कुरुक्षेत्रे समवेतायुयुत्सवः मामकाः पाण्डवाश्चैव किमकुर्वद सञ्जय। सञ्जय उवाच दृष्ट्वा तु पाण्डवानीकं व्यूढं दुर्योधनस्तदा आचार्यमुपसंगम्य राजा वचनमब्रवीद। पश्यैतां पाण्डुपुत्राणां आचार्य महतीं समूं व्यूढां द्रुपदपुत्रेण तव शिष्येण धीमता। ഈ മൂന്ന് ശ്ലോകങ്ങളാണ് നമ്മൾ കണ്ടത്. ഭഗവത്ഗീത 1-ാം അധ്യായം അർജുന വിഷാദയോഗം എന്നാണ് അതിൻ്റെ പേര്. കാരണം അതിൽ പ്രധാനമായും അവതരിപ്പിക്കപ്പെടുന്നത് അർജുനൻ്റെ വിഷാദവും വിലാപവും. കാര്യകാരണസഹിതം അർജുനൻ തന്നെ സ്വയം അവതരിപ്പിക്കുന്നതാണ്. അതിനെ വ്യാസൻ മഹാഭാരതത്തിൽ എഴുതി വച്ചിരിക്കുന്നു നമുക്ക് കാണാൻ വേണ്ടി. ഈ അർജുനൻ്റെ അവസ്ഥ ലോകത്തിൽ ആർക്കും വരാം. അനേക സാഹചര്യങ്ങളിലുണ്ടാവാം. നമ്മളൊക്കെ പല സന്ദർഭങ്ങളിലും അർജുനൻ കടന്നുപോയതായിട്ടുള്ള ഈ ഒരു മാനസികാവസ്ഥയിലൂടെ, ഈ സംഘർഷങ്ങളിലൂടെ കടന്നുപോകുന്ന അവസരങ്ങളുണ്ടാകാം. അപ്പോഴൊക്കെ ഭഗവാന്റെ വാക്കുകൾ, അർജുനൻ എങ്ങനെയാണോ രക്ഷയായത്, തുണയായത്, അതുപോലെ നമ്മളും ഈ ഗീത പഠിച്ചു വച്ചാൽ നമുക്കും ആവശ്യത്തിനുള്ള ഒരു ശക്തി, ഒരു ഉണർവ്, ഒരു പ്രചോദനം എല്ലാം ഉള്ളിലുണ്ടാവും. നമ്മുടെ ഉള്ളില് ആ ഒരു അറിവിന്റെ ശക്തി എപ്പോഴും സംഭരിച്ച് വെക്കണം. എപ്പോഴാണ് ആവശ്യം വരിക എന്ന് പറയാൻ പറ്റില്ല. എപ്പോഴാണ് നമ്മൾ തളർന്നു പോവുക, ഏത് സാഹചര്യമാണ് നമ്മളെ വല്ലാതെ വിവശരാക്കുക എന്ന് പറയാനാവില്ല. അപ്പോ രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ പ്രതിരോധശക്തി ആർജിച്ചിരിക്കുന്നതല്ലേ നല്ലത്? രോഗം വരാതെ നോക്കാനുള്ളതായിട്ടുള്ള പ്രതിരോധശക്തി ഓരോരുത്തരും ആർജിച്ചിരുന്നാൽ അവരെ രോഗങ്ങൾ ബാധിക്കില്ല. അതുപോലെ മാനസികമായിട്ടുള്ള രോഗങ്ങളെ ദൂരെ നിർത്താനായിക്കൊണ്ട് നമുക്ക് മനസ്സിന് ശക്തി വേണം. ആ മനസ്സിന് ശക്തി ഉണ്ടാവണമെങ്കിൽ ആ മനസ്സിന് കൺഫ്യൂഷൻ ഉണ്ടാകാൻ പാടുള്ളതല്ല. നല്ല നിശ്ചയമുള്ള ഒരു ബുദ്ധിയുടെ പിൻബലം മനസ്സിനുണ്ടാകണം. നിശ്ചയാത്മികയായിട്ടുള്ള ഒരു ബുദ്ധി മനസ്സിന് പിൻബലമായിട്ട് ഉണ്ടെങ്കിൽ ആ മനസ്സ് തളരുകയില്ല. അതാണ് ഇവിടെ ഒരു സൂചന നമുക്ക് തരാനുള്ളത്. എന്താണ്? അർജുനൻ എന്ന മനസ്സ് തളരുമ്പോൾ കൃഷ്ണൻ എന്ന ബുദ്ധി ആ ജ്ഞാനത്തിൻ്റെതായിട്ടുള്ള തെളിഞ്ഞ ബുദ്ധി പ്രപഞ്ചത്തെ മുഴുവൻ ഉള്ളംകൈയിലെ നെല്ലിക്ക പോലെ വ്യാഖ്യാനിക്കാനുള്ള അറിവുള്ള സർവജ്ഞനായ ആ ഭഗവാന്റെ ആ ബുദ്ധിയാണ് അർജുനന് താങ്ങായി നിന്നത്. അപ്പൊ ആ ഭഗവാന്റെ ബുദ്ധി നമ്മളും ആർജിച്ചാൽ നമ്മളിൽ പലപ്പോഴും അർജുനന്റെ ഭാവമുണ്ടാകുമ്പോൾ, വൈവശ്യമുണ്ടാകുമ്പോൾ പുറകിൽ നിന്ന് ആ ഭഗവാന്റെ താങ്ങ് നമുക്കുണ്ടാകും ബുദ്ധിയുടെ രൂപത്തിൽ. അതാണ് എത്ര യോഗേശ്വര കൃഷ്ണ എത്ര പാർത്ഥോ ധനുർധര തത്ര ശ്രീ വിജയോ ഭൂതി
ധ്രുവാനീതിർമതിർമമ എന്ന് ഗീതയിലെ അവസാന ശ്ലോകം സഞ്ജയൻ പറഞ്ഞ് ഉപസംഹരിക്കുന്ന അതിൻ്റെ ആശയം. എവിടെയാണോ യോഗേശ്വരനായ കൃഷ്ണനുള്ളത് എന്ന് പറഞ്ഞാൽ ആരുടെ മനസ്സിലാണോ ആരുടെ ബുദ്ധിയിലാണോ ആ യോഗേശ്വരനായ ഭഗവാന്റെ അറിവ് സർവജ്ഞത ആരുടെ കൂടെയാണോ ഉള്ളത്, യത്ര പാർത്ഥോ ധനുർധരഹ എവിടെയാണോ കർമ്മോന്മുഖനായ പ്രചോദിതനായ അർജുനനുള്ളത് എന്ന് പറഞ്ഞാൽ എവിടെയാണോ ആ ഒരു ഇച്ഛാശക്തിയും ക്രിയാശക്തിയും ചോർന്നു പോകാത്ത ആ മനസ്സ് ആരുടെ കൂടെയാണോ ഉള്ളത് അവർക്കാണ് വിജയവും അവർക്കാണ് ഐശ്വര്യവും അവർക്കാണ് എല്ലാ നന്മകളും ഉണ്ടാകുന്നത്. എത്ര യോഗേശ്വര കൃഷ്ണോ യത്ര പാർത്ഥോ ധനുർധരഹ തത്ര ശ്രീ വിജയോ ഭൂതിഹി ധ്രുവാനീതിർ മതിർമമ. ഇതെന്റെ എന്റെ മതിയാകുന്നു, എന്റെ നിശ്ചയമാകുന്നു എന്ന് സഞ്ജയൻ ധൃതരാഷ്ട്രോട് അവസാനം പറഞ്ഞത് ഗീതയിൽ ഗീതയെക്കുറിച്ച് പറഞ്ഞതിൽ അവസാന ശ്ലോകം അതാണ്. അപ്പോ നമുക്കും ആ ഭഗവാന്റെ ജ്ഞാനം സഹായകമായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഏത് സന്ദർഭങ്ങളിലും ഏത് സംഘർഷങ്ങളിലും ഏത് പ്രശ്നങ്ങൾ വരുമ്പോഴും അതിനെയൊക്കെ തെളിവോടുകൂടെ കാണാനും പരിഹരിക്കാനുമുള്ളതായിട്ടുള്ള ആ ഒരു തന്റേടം അത് നൽകട്ടെ. അതിനായിക്കൊണ്ട് നമ്മൾ ഈ ഒരു അറിവ് ആർജിച്ചിരിക്കുക. ഗീത പഠിച്ചാൽ എന്ത് കിട്ടും എന്ന് ചോദിച്ചാൽ, ഗീത പഠിച്ചാൽ ലോട്ടറി അടിക്കുകയൊന്നുമില്ല, ആകാശത്തു നിന്നൊന്നും പൊട്ടി വീഴുകയുമില്ല. ഗീത പഠിച്ചാൽ ജീവിതത്തെ തൻ്റെടത്തോടുകൂടി നയിക്കാൻ, നേരിടാൻ ഏത് പ്രശ്നങ്ങളും വളരെ ലാഘവത്തോടെ കൈകാര്യം ചെയ്യുവാനുള്ളതായിട്ടുള്ള ഒരു ഔന്നത്യം നമുക്ക് കൈവരും, ഒരു ശക്തി നമുക്ക് കൈവരും. അതുപോലെ ആത്മീയമായിട്ടുള്ള ആ ഒരു ഉണർവ്, ആത്മബോധം, അതിൻ്റേതായിട്ടുള്ളൊരു നിറവ്, പൂർണ്ണത അതൊക്കെ കൈവരും. അപ്പോൾ അതിനുള്ളതാണ്, അതിനാണ് നമ്മൾ ഗീത പഠിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒന്നാം ശ്ലോകം ആരംഭിച്ചത് ധൃതരാഷ്ട്രായിരുന്നു. ധർമ്മക്ഷേത്രമായ കുരുക്ഷേത്രത്തിൽ യുദ്ധത്തിനായിക്കൊണ്ട് ആഗ്രഹിച്ചുകൊണ്ട് വന്നു ചേർന്നവരായ എൻ്റെ മക്കളും പാണ്ഡവന്മാരും എന്തു ചെയ്തു സഞ്ജയ എന്ന ചോദ്യത്തോടെ ആരംഭിച്ചു. അതിനു മുമ്പുള്ള പശ്ചാത്തലമൊക്കെ നമ്മൾ കണ്ടു. യുദ്ധം തുടങ്ങി 10 ദിവസം കഴിഞ്ഞ് ഭീഷ്മ പിതാമഹൻ വീണതിന് ശേഷമാണ് മഹാഭാരതത്തില് ഗീത അവതരിപ്പിക്കപ്പെടുന്നത്. 1-ാം ദിവസം നടന്നതാണ് ഗീത. 1-ാം ദിവസം ഭഗവാൻ അർജുനന് ഉപദേശിച്ചതാണ് ഭഗവത്ഗീത. എങ്കിലും മഹാഭാരതത്തിന്റെ കഥ ഓർഡറിൽ വരുമ്പോൾ അതിനെ ഒരു സസ്പെൻസ് പോലെ വെച്ചിട്ട് പിന്നീട് ഒരു ഫ്ലാഷ് ബാക്ക് ആയിട്ടാണ് അവതരിപ്പിക്കുന്നത്. 10 ദിവസം കഴിഞ്ഞിട്ട് ഭീഷ്മർ വീണപ്പോൾ നടന്നതായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് വിസ്തരിച്ച് പറഞ്ഞതായിട്ടുള്ള സന്ദർഭത്തിൽ കൂടുതൽ വിസ്തരിച്ച് ആവശ്യപ്പെട്ടതായിട്ടുള്ള ധൃതരാഷ്ട്രക്കായിക്കൊണ്ട് സഞ്ജയൻ പറഞ്ഞു കൊടുക്കുന്നതാണ് ആ ഭഗവത്ഗീതോപദേശം. അപ്പോ അതിന് സഞ്ജയൻ മറുപടി പറഞ്ഞു, പാണ്ഡവന്മാരുടെ വ്യൂഹമാക്കപ്പെട്ട സൈന്യത്തെ കണ്ടിട്ട് ദൃഷ്ട്വാ ദുര്യോധനഃ തദാ രാജാ ദുര്യോധനഃ രാജാവായിട്ടുള്ള ദുര്യോധനൻ അപ്പോൾ ആചാര്യം ഉപസംഗമ്യ വചനം അബ്രവീത്. ദ്രോണാചാര്യരെ സമീപിച്ചുകൊണ്ട് ഈ വാക്കുകളെ പറഞ്ഞു എന്നാണ്. അപ്പൊ ഇവിടെ സൈന്യത്തെ സൂചിപ്പിക്കുന്ന 2 പദങ്ങൾ കണ്ടു നമ്മൾ, അനീകം എന്നും ചമൂ എന്നും. അനീകം ചമൂ രണ്ട് പാണ്ഡവാനീകം പാണ്ഡവ സൈന്യം എന്നാണ് അർത്ഥം. അതുപോലെ ചമൂ എന്ന് പറയുന്നുണ്ട്.
മഹദീം സമൂം. ആ അത് അടുത്ത ശ്ലോകത്തിലാണ്. പശ്യൈതാം പാണ്ഡുപുത്രാണാം ആചാര്യ മഹദീം സമൂം. ഹേ ആചാര്യ, പശ്യ ഏതാം മഹദീം സമൂം. അല്ലയോ ആചാര്യ, ഇതാ അടുത്ത് കണ്ടോളൂ ഈ മഹത്തായ സൈന്യത്തെ, പാണ്ഡുപുത്രാണാം പാണ്ഡുപുത്രന്മാരുടെ മഹത്തായ സൈന്യത്തെ അങ്ങ് കണ്ടോളൂ. ധ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമതാ വ്യൂഢാം. ബുദ്ധിമാനായ അങ്ങയുടെ ശിഷ്യനായ ധ്രുപദപുത്രനാൽ, ദൃഷ്ടദ്യുമ്നനാൽ വ്യൂഹമാക്കപ്പെട്ടതായിട്ടുള്ള, വജ്രവ്യൂഹത്തിൽ ചമയ്ക്കപ്പെട്ടിരിക്കുന്നതായിട്ടുള്ള ആ സൈന്യത്തെ ചമൂം പശ്യ, ചമുവിനെ കണ്ടാലും എന്ന് പറയുന്നു. അപ്പൊ ഇതൊക്കെ സൈന്യ ശബ്ദത്തെ സൂചിപ്പിക്കുന്ന പര്യായ ശബ്ദങ്ങളാണ്. വാസ്തവത്തിൽ ചമു എന്നും അനീകം അല്ലെങ്കിൽ അനീകിനി എന്നൊക്കെ പറഞ്ഞാല് ചില നമ്പേഴ്സിനെ സൂചിപ്പിക്കുന്നതും കൂടിയാണ്. എന്നാൽ ഇവിടെ നമ്പർ അർത്ഥത്തിലല്ല പ്രയോഗിച്ചിരിക്കുന്നത്. ഇപ്പൊ മഹാഭാരതത്തിൽ തന്നെ ഈ സൈന്യങ്ങളുടെ നമ്പേഴ്സിനെ കുറിച്ച് പറയുമ്പോൾ പറഞ്ഞു തരും, ഒരു പത്തി എന്ന് പറഞ്ഞാൽ ചതുരംഗ സൈന്യമാണ് ഒരു പത്തി. പത്തി എന്ന് പറഞ്ഞാൽ പത്ത് പേര് ചേർന്നത് പത്തി. ആരൊക്കെയാ പത്ത് പേര്? അതില് ഒരു ആന, ഒരു രഥം, മൂന്ന് കുതിര, അഞ്ച് കാലാള്. 1+1+3+5. എങ്ങനെ? ആന, രഥം, അത് രണ്ടും ഓരോന്ന്, കാരണം വലുതാണ്. വലിയ സംഭവങ്ങൾ ഓരോന്ന്, ആനയും രഥവും ഓരോന്ന്, കുതിര മൂന്നെണ്ണം, മൂന്ന് കുതിര, അശ്വസേനാനി മൂന്നെണ്ണം, അഞ്ച് കാലാൾ സൈന്യം. അപ്പൊ ഇങ്ങനെ 5, 3, 8, 2, 10, ഈ പത്തിനെയാണ് ഒരു പത്തി എന്ന് പറയുന്നത്. സൈന്യത്തിലെ ഏറ്റവും ഒരു മിനിമം യൂണിറ്റിനെയാണ് ചതുരംഗം. ചതുരംഗം എന്ന് പറഞ്ഞാൽ ചതുഹു അംഗം, നാല് അംഗങ്ങൾ. നാലംഗങ്ങൾ ആന, തേര്, കുതിര, കാലാള്, ആ ചതുരംഗം അത് പത്തിയാണ്. ഒരു ഒരു പത്ത് പേരടങ്ങുന്നതാണ് പത്തി. അങ്ങനെയുള്ള മൂന്ന് പത്തി ചേർന്നാൽ, അഥവാ 10 × 3 = 30 പേർ ചേർന്നാൽ, അതിൽ മൂന്നാന വരും, മൂന്ന് രഥം വരും, 9 കുതിര വരും, ബാക്കി കാലാളുകളും വരും. അപ്പോൾ ഒരു 10 × 3, അതിനെ ഗുൽമം എന്ന് പറയുന്നുണ്ട്. മഹാഭാരതത്തിൽ പറഞ്ഞതാണ്, ആദിപർവത്തിലാണ് ഇതെല്ലാം പറയുന്നത്. അപ്പൊ ഒരു ഗുൽമം. അത് കഴിഞ്ഞ് മൂന്ന് ഗുൽമങ്ങൾ ചേർന്നാൽ ഒരു ഗണം. അപ്പൊ 270 മെമ്പേഴ്സ് ചേരുമ്പോഴാണ്, 270 യോദ്ധാക്കൾ ചേരുമ്പോൾ ഒരു ഗണം. അങ്ങനെ മൂന്ന് ഗണം ചേർന്നാൽ ഒരു വാഹിനി. അപ്പൊ 270 × 3 = 810. 810 സേന സൈന്യങ്ങൾ വരുമ്പോഴാണ് ഒരു വാഹിനി എന്ന് പറയുന്നത്. അതിന്റെ മൂന്നിരട്ടിയാണ് 810 × 3, 2430 പേരടങ്ങിയതാണ് ഒരു പൃതന എന്ന് പറയും. പൃതന, പൃതനാമുഖം എന്ന് പറഞ്ഞാൽ സേനാമുഖം തന്നെയാണ് അർത്ഥം. പൃതന എന്ന് പറഞ്ഞാല് 2430 അംഗസംഖ്യയുള്ളതായിട്ടുള്ള ഒരു സൈന്യത്തിന്റെ ഒരു ട്രൂപ്പിനെയാണ് പറയുന്നത് പൃതന എന്ന്. അതിന്റെ മൂന്നിരട്ടി, അപ്പൊ 2430 × 3 = 7290, അത്രയും മെമ്പേഴ്സ് അടങ്ങിയതാണ് ഒരു ചമു എന്ന് പറയുന്നത്. ചമു എന്ന് പറയുന്നത് അതിനെയാണ്. അതിന്റെ മൂന്നിരട്ടിയാണ് അനീകിനി എന്ന് പറയുന്നത്. അനീകം, അനീകിനി എന്നൊക്കെ പറയുന്നത് ചമുവിന്റെ മൂന്നിരട്ടി. അപ്പൊ ചമു 7290 ആണെങ്കിൽ അതിന്റെ മൂന്നിരട്ടി 21870. 21870 പേരുടെ ഒരു ട്രൂപ്പിനെയാണ്, ഒരു വലിയ ബറ്റാലിയനെയാണ് അനീകിനി എന്ന് പറയുന്നത്. അതിന്റെ 10 ഇരട്ടിയാണ് ഒരു അക്ഷൗഹിണി. 10 അനീകിനി ചേർന്നാൽ ഒരു അക്ഷൗഹിണി. ഇപ്പൊ അക്ഷൗഹിണിയുടെ നമ്പർ കിട്ടിയോ? 21870 × 10, ഒരു 0 കൂടി കൂട്ടിയാൽ മതി, 218700 പേര്. ഒരു അക്ഷൗഹിണി എന്ന് പറഞ്ഞാല് 218700 പേര്. നമ്പർ കിട്ടിയോ? ഇങ്ങനെ 7 അക്ഷൗഹിണി സൈന്യം പാണ്ഡവർക്കും 11 അക്ഷൗഹിണി സൈന്യം കൗരവർക്കും.
ഇങ്ങനെ മൊത്തം 18 അക്ഷൗഹിണി സൈന്യം. അപ്പൊ നിങ്ങൾ കണക്കാക്കിക്കോളൂ, 18 × 218,700. മനസ്സിലായോ? 218,700 × 18 അത് 39,00,000 ചില്ലുവാനം വരും, 40,00,000 താഴെ വരും. അതാണ് ഞാൻ പറഞ്ഞത്, 39,00,000 ആളുകള് ഈ മഹാഭാരത യുദ്ധത്തിൽ മരിച്ചു എന്നുള്ളത്. അതിനൊപ്പമുള്ള കുതിരകള് ആനകള് ഒക്കെ എത്ര സംഖ്യ വേണോ അതിന്റെ റേഷ്യോ കണക്കാക്കുക, അത്രയും ആനകളും അത്രയും കുതിരകളും എല്ലാം കൂടെ ചത്ത് വീഴുന്നുണ്ട്. എത്ര വലിയൊരു വേസ്റ്റ്, എത്ര വലിയൊരു നഷ്ടം, ലോകത്തിന് എത്ര വലിയ നാശനഷ്ടം എന്ന് ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും പറഞ്ഞത്. ഇത് മഹാഭാരതത്തിലുള്ള ശ്ലോകങ്ങളാണ്. ഏകോ രഥോ ഗജശ്ചൈകോ നരാഃ പഞ്ചപദാദയഃ ത്രയശ്ച തുരഗാസ്തജ്ഞൈഹി പത്തിരിത്യഭിധീയതേ. പത്തി എന്ന് പറയുന്നതിനെ കുറിച്ചാണ് പറഞ്ഞത്. ഏകോ രഥോ, ഒരു രഥം, ഗജശ്ച ഏകഹ, ഒരു ഗജം, നരാഹ പഞ്ച, അഞ്ച് നരന്മാർ, പദാതയഹ കാലാളുകളായിട്ട്, ത്രയശ്ച തുരഗാഹ, മൂന്ന് തുരകങ്ങൾ, മൂന്ന് കുതിരകൾ. അതിനെ അങ്ങനെ ആവുമ്പോൾ അതിനെക്കുറിച്ച് അറിയുന്നവർ, തജ്ഞൈഹി പത്തിരിതി അഭിധീയതേ, ഒരു പത്തി എന്ന് ഇതിനെ വിളിക്കുന്നു. അങ്ങനെ പത്തിന്തു ത്രിഗുണാമേതാമാഹു സേനാമുഖം ബുദാഹ. ആ പത്തിയുടെ മൂന്നെണ്ണമാണ്, മൂന്നിരട്ടിയാണ് സേനാമുഖം. പിന്നെ ത്രീണി സേനാമുഖാന്നി ഏകോ ഗുൽമ ഇത്യഭിധീയതേ. മൂന്ന് സേനാമുഖങ്ങളാണ് ഗുൽമം എന്ന് വിളിക്കപ്പെടുന്നത്. മൂന്ന് ഗുൽമങ്ങൾ ഗണം എന്നറിയപ്പെടുന്നു. അതിന്റെ ഗണാഹ ത്രയഹ വാഹിനി ആണ്. ത്രീണി സേനാമുഖാന്യേകോ ഗുൽമ ഇത്യഭിധീയതേ ത്രയോ ഗുൽമ ഗണോ നാമ വാഹിനി തു ഗണാഹ ത്രയഹ സ്മൃത തിസ്രസ്തു വാഹിന്യഹ പ്രതനേതി വിചക്ഷണൈഹി. മൂന്ന് വാഹിനികൾ കൂടുമ്പോൾ പ്രതന എന്ന് പറയുന്നു. ചമൂസ്തു പ്രതനാതിസ്രഹ, ചമു എന്ന് പറയുന്നത് മൂന്ന് പ്രതനകൾ ചേരുമ്പോഴാണ്. തിസ്രസ് ചമ്മസ്തു അനീകിനി, മൂന്ന് ചമുകൾ ചേരുമ്പോൾ ഒരു അനീകിനി. അനീകിനീം ദശഗുണാം പ്രാഹുരക്ഷൗഹിണീം ബുധാഹ. അനീകിനിയുടെ ദശഗുണമാണ് ഒരു അക്ഷൗഹിണി എന്ന് അതിനെക്കുറിച്ച് അറിയുന്ന ബുധന്മാർ പറഞ്ഞിരിക്കുന്നു. അപ്പൊ ഒരു അക്ഷൗഹിണി നമ്പർ 218,700 പേരാണ്. അങ്ങനെ 18 അക്ഷൗഹിണി സൈന്യമാണ് ഇവിടെ 40,00,000 തൊട്ട് താഴെയുള്ള നമ്പറാണ് പങ്കെടുത്തത്. നിങ്ങൾ ഒഴിവുണ്ടെങ്കിൽ കാൽക്കുലേറ്റ് ചെയ്തോളൂ, അവിടെ കാൽക്കുലേറ്റർ ഒക്കെ ഉണ്ടെങ്കിൽ. അപ്പൊ ഇങ്ങനെയുള്ള ആ സൈന്യങ്ങളെ കാണിച്ചു കൊടുക്കുകയാണ് അപ്പുറം ഇപ്പുറമുള്ള, അല്ലെങ്കിൽ തന്റെ ഇവിടെ ദ്രോണർക്കായിക്കൊണ്ട് അർജുന ദുര്യോധനൻ കാണിച്ചു കൊടുക്കുകയാണ് പാണ്ഡവന്മാരുടെ സൈന്യത്തെ. അപ്പൊ ഏകദേശം പാണ്ഡവന്മാരുടെ സൈന്യത്തിന്റെ അടുത്താണ് ഇവർ നിൽക്കുന്നത്. തങ്ങളുടെ സൈന്യം പുറകിലാണ്, കൗരവ സൈന്യം പുറകിലും തൊട്ട് മുമ്പിൽ പാണ്ഡവ സൈന്യവും. അപ്പൊ പാണ്ഡവ സൈന്യത്തെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. ഇനി മൂന്ന് ശ്ലോകങ്ങളിൽ ഈ പാണ്ഡവ സൈന്യത്തിലുള്ള പ്രമുഖരായിട്ടുള്ള ആളുകളെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. മഹാരഥന്മാർ എന്ന് പറയാവുന്ന വലിയ ശക്തന്മാരായിട്ടുള്ള സേനാനായകന്മാരെ പരിചയപ്പെടുത്തുന്നതാണ് അടുത്ത മൂന്ന് ശ്ലോകങ്ങൾ. അത് ഒന്നിച്ച് വായിക്കാം. അത്ര ശൂരാ മഹേശ്വാസാഃ ഭീമാർജുന സമായുധി യുയുധാനോ വിരാടശ്ച ദ്രുപദശ്ച മഹാരഥഃ ദൃഷ്ടകേതുശ്ചേകിതാനഃ കാശിരാജശ്ച വീര്യവാൻ പുരുജിത് കുന്തിഭോജശ്ച ശൈവ്യശ്ച നരപുംഗവഃ യുധാമന്യുശ്ച വിക്രാന്തഃ ഉത്തമൗജാശ്ച വീര്യവാൻ സൗഭദ്രോ ദ്രൗപദേയാശ്ച സർവയേവ മഹാരഥാഃ. ഈ മൂന്ന് ശ്ലോകങ്ങൾ തുടർച്ചയായിട്ടുള്ള ആശയമാണ്, പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. അന്വയിക്കുമ്പോൾ മൂന്നും വേണം, അതുകൊണ്ട് മൂന്നും ഒന്നിച്ചു ചൊല്ലി. അത്ര ശൂരാ മഹേശ്വാസാഃ ഭീമാർജുന സമായുധി യുയുധാനോ വിരാടശ്ച
द्रुपदश्च महारथः दृष्टकेतुश्चेकितानः काशीराजश्च वीर्यवान् पुरुजित्कुन्दिभोजश्च शैव्यश्च नरपुङ्गवः युधामन्युश्च विक्रान्तः उत्तमौजाश्च वीर्यवान् सौभद्रो द्रौपदेयाश्च सर्व एव महारथाः। അപ്പോൾ പാണ്ഡവ സൈന്യത്തിലെ പ്രമുഖരായിട്ടുള്ള ആളുകൾ ആരൊക്കെയാണെന്ന് ദ്രോണരുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. ദ്രോണരിനി ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നല്ലോണം ശ്രദ്ധിക്കട്ടെ അല്ലേ. ആവശ്യമാരുടേതാണ്? തൻ്റേതാണ്. അപ്പോൾ ആവശ്യക്കാരനാണ് എല്ലാ കാര്യത്തിലും കൂടുതൽ ശ്രദ്ധയുണ്ടാവുക. എല്ലാ കാര്യത്തിലും നല്ലപോലെ മനസ്സിരുത്തി കാര്യങ്ങളിൽ നല്ലോണം ഇൻവോൾവ് ചെയ്ത് ഓരോന്നിലും ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നത് ആരാണ്? ആർക്കാണോ ഏത് കാര്യത്തിലാണോ ആവശ്യമുള്ളത് അവരാണ് അല്ലേ. ഇപ്പോൾ ഒരു ഒരു ബിസിനസ് എന്ന് പറയുക, ആ ബിസിനസ്സിൽ മുതൽ മുടക്കിയവർക്കേ അതിനെക്കുറിച്ച് കൂടുതൽ ആദിയുണ്ടാവുള്ളൂ. അവർ അതിനെക്കുറിച്ച് എപ്പോഴും ഡീറ്റെയിൽ ആയിട്ട് വാച്ച് ചെയ്തുകൊണ്ടിരിക്കും, സൂക്ഷ്മമായിട്ട് നിരീക്ഷണം ചെയ്യും, എല്ലാ കാര്യങ്ങളിലും അവരുടെ കണ്ണെത്തും. ജോലിക്ക് വെച്ചിട്ടുള്ള ആൾക്കാർക്കൊന്നും അത്ര താല്പര്യമൊന്നും ഉണ്ടാവില്ല, എല്ലാ കാര്യത്തിലൊന്നും അവർക്ക് മനസ്സിരുത്തില്ല. അവർക്ക് അവരുടെ വീട്ടിലെ വറീസ് ഉണ്ട്, അവരുടെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട് അവർ വന്നത്. മാസം തികയുമ്പോൾ എന്തെങ്കിലും കിട്ടും, അതിനു വേണ്ടി പേരിനിവിടെ ഒരാളെ കാണിക്കണം, എന്തെങ്കിലുമൊക്കെ ചെയ്തു കൂട്ടണം അല്ലേ. അത്രയൊക്കെ തന്നെയുള്ളു ഇന്നത്തെ ആളുകളൊക്കെ. ഒരു മുതൽ മുടക്കിയ ഒരാളുടെ അത്രയും മനസ്സിരുത്തി കാര്യങ്ങളൊന്നും അവർ ഗ്രഹിക്കില്ല. അപ്പൊ അതുപോലെയാണ് ഇവിടെയും. ഈ യുദ്ധരംഗത്ത് ദുര്യോധനനുള്ള ആ ഒരു മമത, ഒരു ഇൻവോൾവ്മെന്റ്, തീവ്രത, ഇത് വേറെ ആർക്കും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് തന്നെ ദ്രോണാചാര്യരുടെ ശ്രദ്ധയിലേക്ക് ഈ പാണ്ഡവന്മാരുടെ സൈന്യത്തിൽ ആരൊക്കെയാണ് വമ്പന്മാരുള്ളത്, അവരെ പ്രത്യേകമായിട്ട് കരുതലോടെ ഇരിക്കണം, ജാഗ്രത വേണം, ഇവരെയൊക്കെയാണ് അങ്ങേക്ക് നേരിടാനുള്ള ആൾക്കാര്, ഇത് കുട്ടിക്കളിയല്ല എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന്റെ ഉള്ളിൽ തീവ്രമായിട്ടുള്ള ആ ഒരു ഉത്തരവാദിത്വ ബോധം ഉണ്ടാക്കാൻ. അതുപോലെ മുമ്പേ പറഞ്ഞ ദൃഷ്ടദ്യുമ്നനോടും ദ്രുപദനോടുള്ളതായിട്ടുള്ള അദ്ദേഹത്തിന്റെ വൈരാഗ്യത്തെ ഒന്നുകൂടെ ആളിക്കത്തിക്കാനും അങ്ങനെ തനിക്ക് വേണ്ടി തീവ്രമായിട്ട് യുദ്ധം ചെയ്യാൻ പ്രേരിപ്പിക്കാനും, അതാണ് അവിടെ ദുര്യോധനന്റെ ഉദ്ദേശ്യം. ദ്രോണാചാര്യരെ ശരിക്കും യുദ്ധം ചെയ്താൽ പാണ്ഡവന്മാർക്ക് മുമ്പിൽ നിൽക്കാൻ പറ്റില്ല, അത്ര ശക്തനാണ്, അത്ര എല്ലാ ദിവ്യാസ്ത്രങ്ങളിലും പാരംഗതനാണ്. ഇവർക്കൊക്കെ പഠിപ്പിച്ചു കൊടുത്തതേ അദ്ദേഹമല്ലേ. അപ്പൊ ആചാര്യനായിട്ടുള്ള ദ്രോണാചാര്യർ ശരിക്കും മനസ്സിരുത്തി യുദ്ധം ചെയ്താൽ തനിക്ക് വിജയം ഉറപ്പാണ്. ഭീഷ്മ പിതാമഹനെ ചെറിയ സംശയം എപ്പോഴുണ്ട്? ആർക്ക്? ദുര്യോധനന്. കാരണം ഭീഷ്മ പിതാമഹൻ പാണ്ഡവന്മാരോട് അല്പം കൂറുള്ള, ഒരു മമത കാണിക്കുന്ന, വാത്സല്യം കാണിക്കുന്ന ആളാണ്. അത് പല സന്ദർഭങ്ങളിലും ദുര്യോധനന് നല്ലോണം തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തെ വിശ്വസിക്കാൻ കൊള്ളില്ല. പാണ്ഡവന്മാരോട് ചിലപ്പോൾ അദ്ദേഹം വിട്ടുവീഴ്ച ചെയ്തു എന്ന് വരും, തീവ്രമായിട്ട് യുദ്ധം ചെയ്തു എന്ന് വരില്ല. അപ്പൊ തനിക്കിപ്പോ ഭീഷ്മരേക്കാൾ വിശ്വസിക്കാവുന്നതും ആശ്രയിക്കാവുന്നതും അത് ദ്രോണനും കർണനും അശ്വത്ഥാമാവുമാണ്. മൂന്ന് പേരാണ് ഏറ്റവും വിശ്വസിക്കാവുന്ന. ദുര്യോധനന് ഏറ്റവും തന്റെ പക്ഷത്തു നിന്ന് ശക്തമായിട്ട് യുദ്ധം ചെയ്യുമെന്ന് ഉറപ്പുള്ള ആള്. അതിൽ കർണനെയും അശ്വത്ഥാമാവിനെയും പ്രത്യേകിച്ചൊന്നും പറഞ്ഞു ഇതാക്കേണ്ട ആവശ്യമില്ല. കാരണം അവര് ചിരകാലമായി ദുര്യോധനന്റെ കൂടെ നടന്ന് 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 അതേ ബുദ്ധിയാണ്. പാണ്ഡവന്മാരോട് എന്തെന്നില്ലാത്ത വൈരാഗ്യവും ശത്രുതയും ഇവർ രണ്ടുപേരുടെ ഉള്ളിലും നല്ലതുപോലെ വളർത്തി വെച്ചിട്ടുണ്ട് ദുര്യോധനൻ. അതുകൊണ്ട് അവരെക്കുറിച്ച് അദ്ദേഹത്തിന് ശങ്കയില്ല. അപ്പൊ ദ്രോണനെ മാത്രമാണ്, ദ്രോണന് പാണ്ഡവന്മാരോട് എപ്പോഴും ബഹുമാനവും മമതയും
ശിഷ്യന്മാരെന്നുള്ള നല്ല ശിഷ്യന്മാരെന്നുള്ള വാത്സല്യവുമുണ്ട്. അർജുനനെയാണ് അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യൻ. ഭീമനെയും അദ്ദേഹം പുകഴ്ത്തി പറയാറുണ്ട്. പലപ്പോഴും ദുര്യോധനനോട് പറയാറുണ്ട്, അർജുനനെ കണ്ടു പഠിക്ക്, ഭീമനെ കണ്ടു പഠിക്ക് എന്ന്. കാരണം ഈ അഭ്യാസം ചെയ്യുന്ന സന്ദർഭത്തിലൊക്കെ ഭീമൻ ഗദായുദ്ധത്തിൽ ദുര്യോധനനെ തോൽപ്പിച്ചിട്ടേ ഉള്ളൂ. എപ്പോഴും ഭീമനും ദുര്യോധനനും കൂടി ഗദായുദ്ധം മത്സരിക്കും. അപ്പോഴൊക്കെ ഭീമൻ ദുര്യോധനനെ തോൽപ്പിച്ചിട്ടേ ഉള്ളൂ. അപ്പോഴൊക്കെ ദ്രോണൻ ഇവരെ രണ്ടുപേരെയാണ് ഉദാഹരണമായിട്ട് പറയുക അല്ലേ, ക്ലാസ്സിൽ നമ്പർ വൺ ആയിട്ടുള്ള കുട്ടികൾ. അപ്പൊ അവരെ കണ്ട് പഠിക്ക്, അവരെ കണ്ട് പഠിക്ക് എന്ന് നമ്മൾ ഇന്നത്തെ അധ്യാപകരും പറയില്ലേ. നമ്മുടെ ക്ലാസ്സിൽ ലീഡേഴ്സ് ആയിരിക്കുന്ന നല്ല കുട്ടികൾ പഠിക്കുന്ന കുട്ടികളെ നോക്കി മറ്റു കുട്ടികളോട് പറയില്ലേ, നിങ്ങൾ അവരെ പോലെ ആവാൻ നോക്കൂ, അവരെ കണ്ട് പഠിക്കൂ, അവരെത്ര നല്ല കുട്ടികൾ, അനുസരണയുള്ളവർ, അവരെത്ര ശ്രദ്ധിക്കുന്നു, അവരെത്ര നന്നായിട്ട് ഹോംവർക്ക് ചെയ്തിട്ട് വരുന്നു, അവരെ പോലെ പഠിക്കൂ എന്ന് പറയുന്നത് പോലെ എപ്പോഴും ഭീമ അർജുനന്മാരെ ദ്രോണാചാര്യർ പുകഴ്ത്തി പറയുകയും അധികം വാത്സല്യം കാണിക്കുകയും ചെയ്യുന്നത് ദുര്യോധന അനുഭവമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ഒന്നുകൂടെ മനസ്സിരുത്താൻ പ്രേരിപ്പിക്കണം. പാണ്ഡവന്മാരോട് അദ്ദേഹത്തിന് വൈരാഗ്യം വളർത്തണം. അതിന് ദ്രുപദനെയും ദൃഷ്ടദ്യുമ്നനെയും പ്രത്യേകം എടുത്തെടുത്ത് പറയുന്നത് അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള ആ വൈരാഗ്യം ഒന്നുകൂടെ വളർത്താൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇവിടെ എടുത്തു പറയണു, അത്ര ശൂരാ മഹേശ്വാസാഃ ഭീമാർജുന സമായുധി. അത്ര എന്ന് പറയുമ്പോ ഇവിടെ എന്നാണ് അർത്ഥം. ഇവിടെ എന്ന് പറഞ്ഞാൽ ഏറ്റവും സമീപത്ത് നിന്നുകൊണ്ടാ പറയുന്നത്. ഈ സൈന്യത്തിൽ, പാണ്ഡവ സൈന്യത്തിൽ എന്നർത്ഥത്തില് ശൂരാഹ, നല്ല ശൂരന്മാരുണ്ട്. ശൂരന്മാരെന്ന് പറഞ്ഞാൽ യാതൊരു ദയാദാക്ഷിണ്യവുമില്ലാതെ ക്രൂരമായി ഹിംസ ചെയ്യുന്നവർ എന്നാണ് അർത്ഥം. ശൃണതി ഇതി ശൂരഹ എന്നാണ്, ശൃണതി എന്നാണ് ക്രിയാരൂപം, ഹിംസിക്കുന്നു എന്നാണ് അർത്ഥം. അപ്പൊ ഹിംസിക്കാൻ മടിയില്ലാത്തവർ, എന്ത് ഹിംസ ചെയ്യാനും മടിയില്ലാത്തവരെയാണ് ശൂരന്മാരെന്ന് പറയുന്നത്. രാജാക്കന്മാർക്ക് ആ മടി ഉണ്ടാവാൻ പാടില്ല, കൈ അറപ്പുണ്ടാവാൻ പാടില്ല. അസ്ത്രം പ്രയോഗിക്കാൻ, ആയുധങ്ങൾ പ്രയോഗിക്കാൻ, ശത്രുവിനെ വെട്ടി വീഴ്ത്താൻ ഒരു ദാക്ഷിണ്യവും ഉണ്ടാവാൻ പാടില്ല. അതിനാണ് ശൗര്യം എന്ന് പറയുന്നത്. ആ ശൗര്യമുള്ളവനാണ് ശൂരൻ. ശൂരസ്യ ഭാവഹ ശൗര്യം. അപ്പൊ ശൂരത്വം, ആ ദാക്ഷിണ്യമില്ലായ്മ, ദയയില്ലായ്മ, മുഖം നോക്കാതെ ഹിംസിക്കുവാനുള്ളതായിട്ടുള്ള മനക്കരുത്ത്, ചങ്കുറപ്പ് എന്നൊക്കെ പറയില്ലേ, അതിനാണ് ശൗര്യം എന്ന് പറയുന്നത്. അപ്പൊ അത്ര ഈ പാണ്ഡവ സൈന്യത്തിൽ ശൂരാഹ, നല്ല ശൂരന്മാർ, ദയയില്ലാതെ ആയുധം പ്രയോഗിക്കുന്നവർ, ശത്രുവിനെ വധിക്കുന്നതിന് ഒരു മടിയുമില്ലാത്തവർ ശൂരാഹ. അല്ലാതെ സാത്വികന്മാരാവരുത് രാജാക്കന്മാര്. രാജാക്കന്മാര് സാത്വികന്മാരായാൽ യുദ്ധത്തിൽ പരാജയപ്പെടും, ഉറപ്പാണ്. അപ്പൊ യുദ്ധരംഗത്ത് വരുമ്പോൾ ശൗര്യം തന്നെ വേണം. അതിനു വേണ്ടിയിട്ടാണ് രാജാക്കന്മാർക്ക് നായാട്ടൊക്കെ അനുവദിച്ചിരിക്കുന്നത്. അവർ മൃഗയാവിനോദം അനുവദിച്ചിരിക്കുന്നത് അവരുടെ ഉള്ളിലുള്ള ആ ക്രൗര്യം, ഹിംസാ സ്വഭാവം പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ആ കൈയ് അറയ്ക്കാൻ പാടില്ല, കൈ വിറയ്ക്കാൻ പാടില്ല ആയുധങ്ങൾ പ്രയോഗിക്കുമ്പോൾ. രക്തം കാണുമ്പോൾ അവർക്ക് മോഹാത്സ്യം വരാൻ പാടില്ല. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് നായാട്ടിന് പൊക്കോളാൻ പറഞ്ഞിരിക്കുന്നത്. എപ്പോഴും യുദ്ധമില്ലാത്തതായിട്ടുള്ള സമയത്ത് ഈ കൈയറപ്പ് മാറാനായിക്കൊണ്ട് ആയുധങ്ങൾ പ്രയോഗിച്ച് മൃഗങ്ങളെ ഹിംസിച്ച്, ക്രൂര മൃഗങ്ങളെ ഹിംസിച്ച് ഹിംസിച്ച് ആ ഒരു അറപ്പ് മാറ്റണം, മനസ്സിന് കരുത്തുണ്ടാവണം. അവരെയാണ് ശൂരന്മാരെന്ന് പറയുക. അപ്പൊ അതാണ് ക്ഷത്രിയ സ്വഭാവം. ക്ഷത്രിയന്മാർക്ക് ആ സ്വഭാവം വേണം താൻ, എന്നാലേ യുദ്ധത്തിൽ ജയിക്കാൻ പറ്റുള്ളൂ. അപ്പോ അത്ര ശൂരാഹ, ആ സൈന്യത്തിൽ ശൂരന്മാരുണ്ട്. മഹേശ്വാസാഹ, മഹേശ്വാസാഹ എന്ന് പറഞ്ഞാൽ ഇഷു എന്ന് പറഞ്ഞാൽ അമ്പ്, അതിനെ അസിക്കുന്നത് ഇശ്വാസം. ഇഷൂൻ അസദീതി ഇശ്വാസ. എന്താണ് അസിക്കുക എന്ന് പറഞ്ഞാൽ വിക്ഷേപിക്കുക, എറിയുക എന്നൊക്കെ അർത്ഥമാണ്.
അമ്പുകളെ പ്രയോഗിക്കുന്നത് എവിടെ കൊണ്ടാണ്? വില്ലുകൊണ്ടാണ് അല്ലെ? വില്ലിൽ നിന്നാണ് അമ്പ് തൊടുക്കുന്നത്. അപ്പൊ തൊടുക്കുന്ന ആ വില്ലിനെയാണ് വിശ്വാസം എന്ന് പറയുന്നത്. അത് മഹത്തായത് എന്ന് വെച്ചാലോ, വലിയ വില്ലുകൾ ധരിച്ചവർ, വലിയ വില്ലുകൾ ധരിച്ചവർ, കളിക്കാൻ വന്നവരല്ല, ശരിക്കും യുദ്ധത്തിന് നല്ല ശക്തിയുള്ളതായിട്ടുള്ള ദൃഢങ്ങളായിട്ടുള്ള വില്ലുകൾ നല്ലോണം വലിച്ചു കെട്ടിയ ഞാണുമായിട്ട് ഒരുങ്ങി വന്നവരാണ് മഹേശ്വാസാഹ, വലിയ വില്ലാളി വീരന്മാർ, വലിയ വില്ലുകൾ ധരിച്ചവർ. ഭീമാർജുന സമാ യുധി, യുധി യുദ്ധത്തിൽ അവരൊക്കെ തന്നെ ഭീമനും അർജുനനും തുല്യന്മാരാണ്, ആരും മോശക്കാരല്ല. അങ്ങേക്ക് ഇഷ്ടം ഭീമനെ അർജുനനെയാണല്ലോ, അപ്പൊ അവരെ പോലെ തന്നെ കരുതേണ്ടതായിട്ടുള്ള വേറെയും ആൾക്കാരുണ്ട്, അവരൊന്നും മോശക്കാരല്ല എന്ന് ആമുഖമായിട്ട് പറഞ്ഞ് ആരൊക്കെയാണ് എന്ന് എടുത്തു പറയുകയാണ്. യുയുധാനോ വിരാടശ്ച ദ്രുപദശ്ച മഹാരഥ. ആദ്യത്തെ ശ്ലോകത്തിൽ മൂന്ന് പേരാണ് പറഞ്ഞത്. യുയുധാനോ വിരാടശ്ച ദ്രുപദശ്ച മഹാരഥ എന്നുള്ളത് ദ്രുപദന് വിശേഷണമായിട്ട് കൊടുത്തു. അപ്പൊ യുയുധാനൻ എന്ന് പറഞ്ഞാല് യാദവന്മാരുടെ ഇടയിൽ സാത്യകി എന്ന് പറഞ്ഞ് പ്രശസ്തനായിട്ടുള്ള ഒരു യോദ്ധാവാണ്. ശ്രീകൃഷ്ണന്റെ സന്തത സഹചാരിയായി കൃഷ്ണന്റെ ബോഡി ഗാർഡായിട്ട് എപ്പോഴും നടക്കുന്ന ആളാണ് സാത്യകി. ഭയങ്കര ശക്തനാണ്. നമ്മുടെ ഉഗ്രസേന രാജാവ് നിയോഗിച്ചിരിക്കുന്ന സാത്യകിയെ ശ്രീകൃഷ്ണന്റെ കൂടെ നടക്കാൻ. ശ്രീകൃഷ്ണൻ സമ്മതിച്ചില്ലെങ്കിലും അറിഞ്ഞില്ലെങ്കിലും അദ്ദേഹത്തിന്റെ പുറകെ ഉണ്ടാവണം. അദ്ദേഹത്തിന് ശത്രുക്കൾ ഒരുപാടുണ്ട്, അദ്ദേഹത്തെ പലരും ആക്രമിക്കും. അതുകൊണ്ട് ശ്രീകൃഷ്ണനാണ് ഈ യാദവ വംശത്തിന്റെ തന്നെ നെടുന്തൂണ്, രക്ഷകൻ. അദ്ദേഹത്തിന് ഒരു ആപത്തും പറ്റരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഉഗ്രസേന രാജാവ്, നമ്മുടെ കംസന്റെ അച്ഛൻ, അവരാണ് യാദവന്മാരുടെ രാജാവ് ദ്വാരകയില്, അദ്ദേഹം സാത്യകിയെ പ്രത്യേകം നിയോഗിച്ചിരിക്കുകയാണ്. ശ്രീകൃഷ്ണ ഭഗവാന്റെ നിഴൽ പോലെ അദ്ദേഹം അറിയാതെ അദ്ദേഹത്തിന്റെ ബോഡി ഗാർഡായിട്ട് നടക്കാനായിക്കൊണ്ട്, അങ്ങനെയുള്ള ആളാണ് സാത്യകി. അപ്പോ അദ്ദേഹത്തെ പറയുമ്പോ മഹാരഥൻ കൂടിയല്ല, അതിലും വെച്ച് കൂടിയ ആളാണ് അതിരഥൻ എന്നാ പറയുക. 10 മഹാരഥന്മാരെ നേരിടാൻ കഴിവുള്ളവനാണ് ഒരു അതിരഥൻ എന്ന് പറയുക. അപ്പൊ അതുപോലെ ശക്തനാണ് ഈ സാത്യകി എന്ന് പറയുന്ന യുയുധാനൻ എന്ന് പറഞ്ഞു. യുയുധാനൻ എന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചതാണ് സാത്യകിയുടെ ഒരു വിശേഷണമായിട്ട്. നല്ലതുപോലെ യുദ്ധം ചെയ്യുന്നവൻ എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം. ഭയങ്കരമായ യുദ്ധം ചെയ്യുന്നവൻ എന്ന യുയുധാനൻ എന്ന വാക്കിന്റെ അർത്ഥം. അപ്പൊ സാത്യകി, ഈ സാത്യകി പാണ്ഡവ പക്ഷത്ത് ഉണ്ട്. അദ്ദേഹം ഭഗവാൻ ശ്രീകൃഷ്ണൻ ഒരു അക്ഷൗഹിണി സൈന്യത്തെ കൗരവന്മാർക്ക് കൊടുത്തപ്പോ ആയുധമെടുക്കാത്ത താൻ പാണ്ഡവന്മാരുടെ കൂടെ വരും എന്ന് പറഞ്ഞിരുന്ന ആളാണ്. അപ്പൊ കൗരവ സൈന്യത്തിന്റെ കൂടെ പോകേണ്ട ആളാണ് സാത്യകി. പക്ഷേ ഈ യുദ്ധ ആരംഭത്തിൽ, യുദ്ധം തുടങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ ഭീഷ്മരും യുധിഷ്ഠിരും കൂടി അങ്ങോട്ടും കണ്ടുമുട്ടുന്ന, നമസ്കരിക്കുന്ന, യുധിഷ്ഠിരൻ ഭീഷ്മരെ നമസ്കരിച്ച് അനുവാദമെല്ലാം വാങ്ങുന്ന, അനുഗ്രഹം വാങ്ങുന്ന രംഗത്ത് അവർ തമ്മിൽ ഒരു കമ്മ്യൂണിക്കേഷൻ നടത്തുന്നുണ്ട്. രണ്ട് പക്ഷത്തും ഉള്ള സൈന്യങ്ങളിൽ ആർക്കെങ്കിലും ഏതെങ്കിലും പക്ഷത്തേക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിപ്പോകണം എന്നുണ്ടെങ്കിൽ ഒരു അവസാന അവസരം കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിൽ ഏത് പക്ഷത്തേക്കും ഇപ്പോഴും മാറാം, കാരണം മനസ്സ് അവിടെയും ശരീരം ഇവിടെയായിട്ട് നിൽക്കണ്ട, നിങ്ങളുടെ മനസ്സ് എവിടെയാണോ അവിടേക്ക് പൊക്കോളൂ എന്നുള്ളൊരു അനുവാദം ഇവർ രണ്ടുപേരും രണ്ട് സൈന്യത്തിലും പ്രഖ്യാപിക്കുകയാണെന്നുണ്ട്. ഭീഷ്മരും യുധിഷ്ഠിരനും കൂടി സംയുക്തമായിട്ടൊരു പ്രസ്താവന, ഒരു ഡിക്ലറേഷൻ, അത് കേട്ടിട്ട് കൗരവ സൈന്യത്തുനിന്ന് രണ്ടുപേര് ഇപ്പുറത്തേക്ക് വരുന്നുണ്ട്. ഒന്ന് ഈ സാത്യകി എന്ന യുയുധാനനും മറ്റൊന്ന് യുയുത്സു എന്ന് പറയുന്ന ഒരു ധൃതരാഷ്ട്രർക്ക് ഒരു ദാസി പുത്രനില് ദാസിയിലുണ്ടായ പുത്രനാണ്.
ഗാന്ധാരിയിലുണ്ടായ പുത്രനല്ല, ഒരു ദാസിയിലുണ്ടായ പുത്രനാണ് യുയുത്സു എന്ന് പറയുന്ന ഒരാള്. അയാളും കൂടി ഇപ്പുറത്തേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ രണ്ടു പേര് ഇപ്പുറത്തേക്ക് വരുന്നുണ്ട്, യുധിഷ്ഠിര പക്ഷത്തേക്ക് പാണ്ഡവ പക്ഷത്തേക്ക് വരുന്നുണ്ട്. അങ്ങനെയാണ് സാത്യകി ഇവരുടെ പക്ഷത്ത് ചേർന്നത്. ഈ സാത്യകി അർജുനന്റെ ഒരു ശിഷ്യനും കൂടിയാണ്. യുദ്ധത്തില് അർജുനനിൽ നിന്ന് അദ്ദേഹം പല വിദ്യകളും പഠിച്ചിട്ടുള്ള ആളുമാണ്. അർജുനന് തുല്യനായിട്ട് യുദ്ധം ചെയ്യാൻ ശക്തിയുള്ള ആളുമാണ്. അപ്പൊ അങ്ങനെയുള്ള സാത്യകിയാണ് ഇവിടുത്തെ യുയുധാനൻ. മഹാനാണ്, ശക്തനാണ്, ഈ യുദ്ധത്തില് ശേഷിക്കുന്ന ആളുകളിൽ ഒരാളാണ്. മുമ്പ് പറഞ്ഞില്ലേ, പഞ്ചപാണ്ഡവന്മാരും ശ്രീകൃഷ്ണനും സാത്യകിയും മാത്രമാണ് പാണ്ഡവപക്ഷത്ത് ശേഷിക്കുന്നത്. അപ്പൊ അതിൽ ഈ സാത്യകിയുണ്ട്, അത്ര ശക്തനാണ് യുയുധാനഹ. ഇനി വിരാടശ്ച, വിരാടൻ നമുക്കറിയാം അജ്ഞാതവാസം നടത്തിയ ആ രാജ്യത്തിന്റെ രാജാവ്, മത്സ്യദേശം എന്നാ പറയുക, അല്ലെങ്കിൽ വിരാടദേശം. മത്സ്യമാണ് അവരുടെ കൊടിയടയാളം. മത്സ്യദേശമെന്നും വിരാടദേശമെന്നും പറയപ്പെടുന്നു. അതിന്റെ രാജാവായിട്ടുള്ള വിരാട രാജാവ്, അദ്ദേഹവും മഹാരഥനാണ്. അതുപോലെ ധ്രുപദശ്ച മഹാരഥ, ധ്രുപദനും എന്നെടുത്തു പറഞ്ഞ് മഹാരഥൻ എന്ന് ധ്രുപദനെ പ്രത്യേകം വിശേഷിപ്പിച്ചു. അതെന്തിനാ? അത് ദ്രോണരുടെ ഉള്ളില് വെറുപ്പ് നല്ലോണം ഉണ്ടാക്കാൻ. എന്തിനാ? ശത്രുവിനെ പുകഴ്ത്തി പറഞ്ഞാൽ അസൂയയും മത്സരവും കൂടും അല്ലേ. ഇപ്പൊ ദ്രോണരുടെ ശത്രുവാണ് ധ്രുപദൻ. ആ ധ്രുപദനെ കുറിച്ച് പറഞ്ഞപ്പോ ഒന്ന് വിശേഷിപ്പിച്ചു, ഒന്ന് നല്ലോണം പുകഴ്ത്തി. ധ്രുപദശ്ച മഹാരഥ, ധ്രുപദൻ എന്ന മഹാരഥനും. ഇപ്പൊ ദ്രോണന്റെ ഉള്ളില് ആ ശത്രുത, മത്സരം, കോപം ഒക്കെ വർദ്ധിപ്പിക്കുവാൻ വേണ്ടി, ഉദ്ദീപിപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വം പറഞ്ഞതാണ് ആ പാഞ്ചാല രാജാവായിട്ടുള്ള ധ്രുപദനും. ധ്രുപദന്റെ യഥാർത്ഥ പേര് യജ്ഞസേനൻ എന്നാണ്. യജ്ഞസേനന്റെ മകളായതുകൊണ്ട് പാഞ്ചാലിക്ക് യാജ്ഞസേനി എന്ന പേര്. യജ്ഞസേനന്റെ മകളായതുകൊണ്ട് യാജ്ഞസേനി എന്നും പേര്. അപ്പൊ യജ്ഞസേനൻ എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. ധ്രുപദൻ എന്ന് പറയാൻ കാരണം ആ വംശത്തിലുള്ളവരൊക്കെ ധ്രുപദന്മാരാണ്. എന്താ കാരണം? മരം കൊടിയടയാളമായിട്ടുള്ളവർ എന്നർത്ഥത്തില്. പാഞ്ചാലൻ എന്നും പറയാം, പാഞ്ചാല ദേശത്തിന്റെ അധിപനായതുകൊണ്ട്. അപ്പോ യജ്ഞസേനൻ എന്ന ധ്രുപദനും മഹാരഥനായിട്ടുള്ള ധ്രുപദനും. ദൃഷ്ടകേതുശ്ചേഗിതാന കാശിരാജശ്ച വീര്യവാൻ പുരുജിത് കുന്തി ഭോജശ്ച ശൈബ്യശ്ച നരപുംഗവ. ദൃഷ്ടകേതു ചേകിതാനൻ, ഇവർ രണ്ടുപേരും പാഞ്ചാല ദേശത്തുനിന്ന് വന്നിട്ടുള്ള ശക്തന്മാരായിട്ടുള്ള ആളുകളാണ് അല്ല. ചേകിതാനൻ വൃഷ്ണി വംശത്തിൽ നിന്നുള്ള ഒരാളാണ്. ശരിയാ, ചികിതാനൻ എന്ന് പറഞ്ഞൊരാളുടെ പുത്രനാണ് ചേകിതാനൻ. ദൃഷ്ടകേതു ശിശുപാലന്റെ മകനാണ്. സോറി, ശിശുപാലനെ ശ്രീകൃഷ്ണനാണ് വധിച്ചു കളഞ്ഞത്. എങ്കിലും മകൻ ദൃഷ്ടകേതു പാണ്ഡവ പക്ഷത്താണ്. കാരണം ഇവര് കസിൻസാണ്, ചെറിയമ്മ വലിയമ്മ മക്കളാണ്. കുന്തിദേവിയുടെ ജ്യേഷ്ഠത്തിയുടെ മകനാണ് ശിശുപാലൻ. ശിശുപാലന്റെ അമ്മയുടെ പേര് രാജാദിദേവി എന്ന് ഒന്നോണം. ചേതി രാജാവിന്റെ ഭാര്യയായിട്ടുള്ള വസുദേവരുടെ സഹോദരിയുടെ പുത്രനാണ് ശിശുപാലൻ. അപ്പൊ കുന്തിദേവിയുടെ ജ്യേഷ്ഠത്തിയുടെ മകനുമാണ് ശിശുപാലൻ. അതുകൊണ്ട് പാണ്ഡവന്മാർക്ക് ജ്യേഷ്ഠനാണ് ശിശുപാലൻ. അതുകൊണ്ട് തന്നെ ആ ശിശുപാലന്റെ പുത്രൻ പാണ്ഡവന്മാരെ സഹായിക്കാൻ ദൃഷ്ടകേതു എന്ന പേരുള്ള ആ പുത്രൻ ഈ പാണ്ഡവന്മാരുടെ പക്ഷത്തുണ്ട്. വലിയ കൊടിയുള്ളവെന്നും കൂടിയുള്ള അർത്ഥം. ധ്വജസ്തംഭം കേതു, കേതു ദൃഷ്ടമായത്. ദൃഷ്ടമെന്നാൽ കീഴ്പ്പെടുത്താൻ പറ്റാത്തത്, എന്താ പറയുക, വലിയ ധാർഷ്ട്യത്തോടു കൂടിയത്, ഗംഭീരമായത് നമുക്കർത്ഥം. അപ്പൊ വലിയ കൊടിയോടുകൂടിയവനാണ് ദൃഷ്ടകേതു, ശിശുപാലന്റെ പുത്രൻ. ചേകിദാനൻ വൃഷ്ണിവംശത്തിലെ ചികിദാനന്റെ പുത്രനാണ്. രണ്ടുപേരും മഹാരഥന്മാർ തന്നെയാണ്, ഗംഭീരന്മാർ തന്നെയാണ് യുദ്ധത്തില്. അതുപോലെ കാശിരാജശ്ച വീര്യവാൻ, വീര്യവാനായിട്ടുള്ള കാശിരാജാവ് എന്ന് എടുത്തു പറഞ്ഞു.
അപ്പൊ കാശിയിലെ രാജാവ് എന്നാണ് അതിന്റെ അർത്ഥം. അദ്ദേഹത്തിന്റെ പേര് ക്രോധഹന്താവ് എന്നോ ക്രോധദമനൻ എന്നോ ഒക്കെയാണ് പേര് കേട്ടിരിക്കുന്നത്. കാശിയിലെ രാജാവായിരുന്നു അദ്ദേഹം. ഇവരുടെയൊക്കെ ബന്ധുവാണല്ലോ, പൂർവീകമായിട്ട് അംബ അംബിക അംബാലികമാര് കാശിയിൽ നിന്നുള്ളവരല്ലേ. അപ്പൊ ആ ഭാഗത്തു നിന്നുള്ളവര് ഇവരെ സഹായിക്കാൻ പാണ്ഡവ പക്ഷത്താണ് വന്നു ചേർന്നിരിക്കുന്നത്. അങ്ങനെ കാശിയിലെ രാജാവായിട്ടുള്ള ക്രോധഹന്താവ് എന്ന് പറയുന്ന ആള് ഇവരുടെ കൂട്ടത്തിലുണ്ട്. പിന്നെ പുരുചിത്ത് കുന്തിഭോജഹാച്ച, കുന്തിഭോജൻ എന്ന് പറഞ്ഞത് യഥാർത്ഥ കുന്തിഭോജൻ കുന്തിദേവിയുടെ വളർത്തച്ഛനാണ്. അദ്ദേഹത്തിന്റെ പുത്രനാണ് പുരുചിത്ത്. അപ്പൊ കുന്തിയുടെ സഹോദരനും കൂടിയാണ് പുരുചിത്ത്. പിന്നൊരു കുന്തിഭോജനുണ്ട്, ഒരു സഹോദരൻ. അപ്പൊ മൂത്ത അച്ഛനായ കുന്തിഭോജൻ ഇവിടെ പങ്കെടുത്തിട്ടില്ല. ഇവിടെ കുന്തിഭോജൻ എന്ന് പറയുന്നത് ഒരു പുത്രന്റെ പേരാണ്. യഥാർത്ഥ കുന്തിഭോജന്റെ കുന്തിയുടെ അച്ഛന്റെ ഇളയ മകന്റെ പേരും കുന്തിഭോജൻ എന്നാണ്. അപ്പൊ കുന്തിയുടെ സഹോദരനായിട്ടുള്ള പുരുചിത്തും മറ്റൊരു സഹോദരനായിട്ടുള്ള കുന്തിഭോജനും രണ്ടു പേര് ഇവിടെ വന്നിട്ടുണ്ട്. പാണ്ഡവന്മാരുടെ പക്ഷത്ത് അമ്മാമന്മാര് സഹായത്തിനായി കൊണ്ട് വന്നിട്ടുണ്ട്. രണ്ടുപേരും ശക്തന്മാരാണ്. വലിയ കൂട്ടങ്ങളെ ജയിക്കുന്നവൻ എന്നാണ് പുരുചിത്ത് എന്നൊക്കെ പറഞ്ഞാൽ അർത്ഥം. പുരുവും ജയതീതി പുരുചിത്ത്, വലിയ വലിയ സമൂഹങ്ങളെ ജയിക്കുന്നവൻ, യുദ്ധത്തില് ഏകനായിട്ട് വലിയ വലിയ കൂട്ടങ്ങളെ ജയിക്കുന്നവൻ എന്നൊക്കെ അർത്ഥം. പുരുചിത് കുന്തിഭോജശ്ച ശൈബ്യശ്ച നരപുങ്കവ എന്ന് പറഞ്ഞു. അടുത്തത് ശൈബ്യനാണ്. ശൈബ്യൻ, ശൈബ്യനെ പറഞ്ഞപ്പോ നരപുങ്കവൻ എന്ന് പറഞ്ഞു. നരപുങ്കവൻ എന്നാൽ നരശ്രേഷ്ഠൻ, നരന്മാരിൽ ശ്രേഷ്ഠനായിട്ടുള്ള ശൈബ്യനും. അപ്പൊ ശൈബ്യൻ എന്ന് പറയാൻ കാരണം ശിബിയുടെ വംശത്തിൽ പറഞ്ഞവരാണ്. ശിബി എന്നൊരു ചക്രവർത്തി, വളരെ പ്രശസ്തനായിട്ടുള്ള ദാനശീലനായിട്ടുള്ള ഒരു ചക്രവർത്തിയെ കുറിച്ച് നമ്മളൊക്കെ പഠിച്ചിട്ടുണ്ടാവും സ്കൂളിലൊക്കെ, അല്ലേ? ശിബി ചക്രവർത്തി ദാനത്തിൽ നമ്പർ വൺ ആണ്. ഇന്ദ്രനും അഗ്നിയും കൂടി ഒരു പരീക്ഷയില് അഗ്നി ഒരു പ്രാവിന്റെ രൂപത്തിൽ വന്ന് ഈ ശിബിയോട് അഭയം ചോദിച്ച് വരുന്നു. പിന്നാലെ പരുന്തിന്റെ രൂപത്തിൽ ഇന്ദ്രൻ വന്നു, എന്റെ ഭക്ഷണത്തെ അങ്ങ് പിടിച്ചു വെക്കാൻ പാടില്ല എന്ന് ആ പരുന്ത് ശിബി ചക്രവർത്തിയോട് പറഞ്ഞപ്പോ ശിബി അല്ലെങ്കിൽ തന്നെ ഈ പ്രാവിന് അഭയം കൊടുത്തിരുന്നു. അപ്പൊ ഞാൻ ഈ പ്രാവിനെ എന്തു കൊടുത്തും രക്ഷിക്കും, ഈ പ്രാവിന് പകരം എന്ത് വേണമെങ്കിൽ ചോദിച്ചോ എന്ന് ശിബി ചോദിച്ചപ്പോ അങ്ങയുടെ ശരീരത്തിൽ നിന്ന് മാംസം തുല്യമായിട്ട് അളവിൽ വേണം എന്ന് പറഞ്ഞു. അതിന് തയ്യാറായി. ഒരു തട്ടിൽ ആ പ്രാവിനെ വെച്ച് മറ്റൊരു തട്ടിൽ തന്റെ തുടയിൽ നിന്ന് മാംസം മുറിച്ച് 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 വെച്ച് എത്ര വെച്ചാലും ഈ തട്ട് താഴുന്നില്ല. കാരണം അപ്പുറത്ത് പരീക്ഷയാണ്, അഗ്നിയാണ്, അഗ്നി ഭഗവാനാണ്, അഗ്നിദേവനാണ് അവിടെ ഒരു തട്ടില് പ്രാവായിട്ടിരിക്കുന്നത്. അപ്പൊ തന്റെ തുട മുഴുവൻ മുറിച്ചു വെച്ചിട്ടും തുല്യമായിട്ടുള്ള മാംസമാവാതെ താൻ തന്നെ സ്വയം സമർപ്പിക്കാൻ തയ്യാറായി, തന്നെ തന്നെ ആ ത്രാസിലേക്ക് സമർപ്പിക്കാൻ തയ്യാറായിട്ടുള്ള ഉദാരമതിയായ ദാനശീലനായ തന്നെ ആശ്രയിച്ചവർക്ക് അഭയം കൊടുക്കുന്ന ഒരു ചക്രവർത്തിയായിരുന്നു ശിബി ചക്രവർത്തി ദാനശീലൻ. അദ്ദേഹത്തിന്റെ വംശത്തിൽ പറഞ്ഞവരൊക്കെ ശൈബ്യന്മാരാണ്. ഇവിടെ ഈ ശൈബ്യൻ ആരെന്ന് പറഞ്ഞാൽ യുധിഷ്ഠിരന്റെ അമ്മായി അച്ഛൻ സാൽവൻ, എന്താ ശ്യാലൻ എന്ന് പറയാം. ശ്യാലൻ, ശ്യാലൻ എന്ന് പറഞ്ഞാൽ അമ്മായി അച്ഛൻ, ഫാദർ ഇൻവ. യുധിഷ്ഠിരൻ മറ്റൊരു വിവാഹം കഴിച്ചിട്ടുണ്ടല്ലോ. എല്ലാവരും ദ്രൗപദിയെ മാത്രമല്ല, ഓരോരുത്തരും വേറെ വേറെ വിവാഹങ്ങൾ കഴിച്ചിട്ടുണ്ട്. അതിൽ യുധിഷ്ഠിരൻ ദേവിക എന്ന് പറഞ്ഞ് ഈ ശൈബ്യന്റെ പുത്രിയെ വിവാഹം കഴിച്ചിട്ടുണ്ട്. അപ്പൊ ആ ദേവികയുടെ അച്ഛനാണ് ഇവിടുത്തെ ശൈബ്യൻ. അദ്ദേഹത്തിന്റെ പേര് ഗോവാസൻ എന്നാണ് ഈ ശൈബ്യന്റെ പേര്. ശൈബ്യൻ എന്നുള്ളത് വംശ പേരാണ്, അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് ഗോവാസൻ എന്നാണ്. അപ്പൊ ഗോവാസൻ എന്ന ശൈബ്യനും മരുമകനെ സഹായിക്കാൻ, യുധിഷ്ഠിരനെ സഹായിക്കാൻ പാണ്ഡവ പക്ഷത്ത് വന്നു ചേർന്നിട്ടുണ്ട്. ശൈബ്യശ്ച നരപുങ്കവ. അപ്പൊ നരശ്രേഷ്ഠനാണ്, നല്ല ഗുണം, ഉത്തമ ഗുണങ്ങളൊക്കെ ഉള്ള ആളാണ്. അത് കഴിഞ്ഞ് പറഞ്ഞു, യുധാമന്യുശ്ച വിക്രാന്ത ഉത്തമൗജാശ്ച വീര്യവാൻ സൗഭദ്രോ ദ്രൗപദേയശ്ച ദ്രൗപദേയാശ്ച സർവയേവ മഹാരഥാഃ. യുധാമന്യു,
ഇതാമന്യുവിനെ വിശേഷിപ്പിച്ചതാണ് വിക്രാന്ത. വിക്രാന്ത വിക്രമിയായവൻ, പരാക്രമിയായവൻ, വലിയ ഗതിയോടുകൂടിയവൻ എന്നൊക്കെ അർത്ഥമാണ് വിക്രാന്തൻ. വിക്രമിയായിട്ടുള്ള യുധാമന്യുവും ഉത്തമൗജാശ്ച വീര്യവാൻ, വീര്യവാനായ ഉത്തമൗജസ്സും, ഇവർ രണ്ടുപേരാണ് പാഞ്ചാല ദേശത്തുനിന്ന് വന്നിട്ടുള്ള ശക്തന്മാരായിട്ടുള്ള യോദ്ധാക്കൾ. പാഞ്ചാല ദേശത്തിലെ രണ്ട് യുവരാജാക്കന്മാരാണ് അവര്. സഹോദരന്മാരുമാണ്, നല്ല പരാക്രമികളാണ് യുധാമന്യു ഉത്തമൗജസ്. ഉത്തമൗജാശ്ച വീര്യവാൻ, വീര്യവാനായ ഉത്തമൗജസ്സും വിക്രാന്തനായ യുധാമന്യുവും അവർ രണ്ടുപേരുണ്ട്. അപ്പൊ നല്ല കോപത്തോടുകൂടിയവൻ എന്നൊക്കെയാണ്, യുദ്ധത്തിൽ മന്യുവോടുകൂടിയവൻ യുധാമന്യു. മന്യു എന്നാൽ കോപമെന്നാണ്. അപ്പൊ വലിയ കോപത്തോടുകൂടിയവൻ എന്ന്. അത് കഴിഞ്ഞ് പറഞ്ഞു, സൗഭദ്രോ ദ്രൗപദേയാശ്ച, പാണ്ഡവന്മാരുടെ മക്കളാണവര്. സൗഭദ്രൻ എന്ന് പറഞ്ഞാൽ സുഭദ്രയിൽ പാണ്ഡവന്മാർക്കുണ്ടായ പുത്രനാണ്, അർജുനനുണ്ടായ പുത്രനാണ് സൗഭദ്രൻ എന്ന അഭിമന്യു. ശ്രീകൃഷ്ണ ഭഗവാന്റെ മരുമകനും കൂടിയാണ് അല്ലേ സുഭദ്ര, കൃഷ്ണ ഭഗവാന്റെ അനുജത്തി. അവളിലുണ്ടായ പുത്രൻ സൗഭദ്രൻ എന്ന അഭിമന്യു. അഭിമന്യു അർജുനനിൽ നിന്നും, സാത്യകിയിൽ നിന്നും, പ്രദ്യുമ്നനിൽ നിന്നുമൊക്കെ യുദ്ധതന്ത്രങ്ങൾ പഠിച്ച ആളാണ്. അതുപോലെ ഗർഭത്തിൽ കിടക്കുമ്പോൾ തന്നെ ശ്രീകൃഷ്ണ ഭഗവാൻ സുഭദ്രയ്ക്ക് യുദ്ധതന്ത്രങ്ങളൊക്കെ ഉപദേശിക്കുമ്പോൾ, പല തന്ത്രങ്ങളും ഉപദേശിച്ചു കൊടുത്ത കൂട്ടത്തിൽ പത്മവ്യൂഹം ഭേദിക്കാനുള്ളതായിട്ടുള്ള ആ അറിവ് കൂടെ പഠിച്ചിട്ടുള്ള ആളാണ് അർജുനപുത്രനായിട്ടുള്ള അഭിമന്യു. അഭിമന്യു എന്ന് പറഞ്ഞാൽ തന്നെ യുദ്ധത്തിൽ വർദ്ധിച്ച കോപത്തോടു കൂടിയവൻ തന്നെയാണ്. മന്യു എന്നാൽ കോപം തന്നെയാണ്. അഭി എന്ന് പറഞ്ഞാൽ അഭിത, എല്ലാ നല്ലതുപോലെയുള്ള കോപത്തോടു കൂടിയവൻ എന്നൊക്കെ അർത്ഥം. അപ്പോ സൗഭദ്രൻ എന്ന അഭിമന്യുവും, അത് കഴിഞ്ഞ് ദ്രൗപദേയാശ്ച. ദ്രൗപദേയാഹ എന്ന് പറയുന്നത് ദ്രൗപദിയുടെ പുത്രന്മാർ. ദ്രൗപദിക്ക് അഞ്ചു പേരിൽ അഞ്ച് പുത്രന്മാരുണ്ടാകുന്നുണ്ട്. യുധിഷ്ഠിരനിൽ, ഭീമസേനനിൽ, അർജുനനിൽ, നകുലനിൽ, സഹദേവനിൽ. അഞ്ചു പേരിൽ നിന്ന് പഞ്ചപാണ്ഡവന്മാരെ പോലെ തന്നെ തേജസ്വികളായിട്ടുള്ള അഞ്ചു കുമാരന്മാരുണ്ടാവുന്നുണ്ട്. വളരെ ചെറുപ്പമാണ് അവരൊക്കെ ഈ യുദ്ധത്തിൽ. 15-16 വയസ്സ് പ്രായത്തിന്റെ അടുത്തേയുള്ളൂ ഇവർക്കൊക്കെ. പക്ഷെ നല്ല വീരന്മാരാണ്, ശക്തന്മാരാണ്. അവരുടെ പേരുകള്, യുധിഷ്ഠിരന്റെ പുത്രന്റെ പേര് പ്രതിവിന്ധ്യൻ എന്നാണ്. പാഞ്ചാലിയിൽ യുധിഷ്ഠിരനുണ്ടായ പുത്രൻ പ്രതിവിന്ധ്യൻ, ഭീമസേനനുണ്ടായ പുത്രൻ ശ്രുതസോമൻ, അർജുനനുണ്ടായ പുത്രൻ ശ്രുതകർമ്മ, നകുലനുണ്ടായ പുത്രൻ ശതാനീകൻ, സഹദേവനുണ്ടായ പുത്രൻ ശ്രുതസേനൻ. അങ്ങനെ അഞ്ച് പുത്രന്മാര്, പ്രതിവിന്ധ്യൻ, ശ്രുതസോമൻ, ശ്രുതകർമ്മ, ശതാനീകൻ, ശ്രുതസേനൻ. ഈ അഞ്ചു പേരും ദ്രൗപദിക്ക് പാണ്ഡവന്മാരിലുണ്ടായ പുത്രന്മാർ. അവര് അഞ്ചുപേരും മഹാരഥന്മാർ തന്നെയാണ്. ഓരോരുത്തരും ഒറ്റയ്ക്ക് 10,000 യോദ്ധാക്കളെ നേരിടാൻ ശക്തരായിട്ടുള്ളവരാണ്. തന്നെയും സാരഥിയെയും കുതിരകളെയും രക്ഷിച്ചുകൊണ്ട് 10,000 പേരോട് ഒരേ സമയം യുദ്ധം ചെയ്യാൻ സാമർത്ഥ്യമുള്ളവരെയാണ് മഹാരഥന്മാരെന്ന് പറയുന്നത്. ഏകോ ദശസഹസ്രാണി യോധയേ യസ്തു ധന്വിനാം ശസ്ത്രശാസ്ത്ര പ്രവീണശ്ച മഹാരഥ ഇതി സ്മൃതഃ. മഹാരഥൻ എന്ന് പറയുന്നവര് ഇവരാണ്. ഒറ്റയ്ക്ക് തന്നെ 10,000 യോദ്ധാക്കളെ, അതും വില്ലാളി വീരന്മാരെ 10,000 പേരെ നേരിടാൻ ശക്തനായിട്ടുള്ള, ശസ്ത്രശാസ്ത്ര പ്രവീണനായിട്ടുള്ള ആളാണ് മഹാരഥൻ എന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് പിന്നെയും പറയുന്നുണ്ട്. ആത്മാനം സാരഥിം ച അശ്വാൻ രക്ഷൻ അക്ഷതമായുധൈഹി യോ യുദ്ധ്യതി അയുധൈർ വീരൈഹി സ മഹാരഥ ഉച്യതേ. അപ്പൊ തന്നെയും സാരഥിയെയും കുതിരകളെയും രക്ഷിച്ചുകൊണ്ട് ആയുധങ്ങളുമായിട്ട് 10,000 പേരോട് യുദ്ധം ചെയ്യുന്ന വീരനെ മഹാരഥൻ എന്ന് വിളിക്കുന്നു. അപ്പൊ ഇപ്പോ ഈ പാണ്ഡവ സൈന്യത്തിൽ എത്ര പേരെ പറഞ്ഞു? 17 മഹാരഥന്മാരെ എടുത്തു പറഞ്ഞു.
अर्कण युयुधान विराड द्रुपद दृष्टकेतु चेगिदान काशिराजाव पुरुजित्त कुंदिभोज शैब्य ओंबदाई युधामन्यु विक्रांत युधामन्यु उत्तमौजस् പതിനൊന്നായി സൗഭദ്രൻ പന്ത്രണ്ട് ദ്രൗപദേയന്മാർ അഞ്ചു പേര് പന്ത്രണ്ടും അഞ്ചും പതിനേഴ് പേരെ പറഞ്ഞിട്ട് സർവേയേവ മഹാരഥാഹ ഇവരൊക്കെ മഹാരഥന്മാരാകുന്നു എന്ന് പറഞ്ഞു. ഇവരുടെ പുറമെയാണ് ആരൊക്കെ പഞ്ചപാണ്ഡവന്മാരും ദൃഷ്ടദ്യുമ്നനും പിന്നെ ശ്രീകൃഷ്ണ ഭഗവാനും. അവരെ ഇതിൽ പെടുത്തിയിട്ടില്ല. ശ്രീകൃഷ്ണ ഭഗവാൻ സാരഥ്യത്തിലാണ്. അഞ്ച് പാണ്ഡവന്മാരുണ്ട്. ദൃഷ്ടദ്യുമ്നൻ എന്ന സേനാനിയെക്കുറിച്ച് സേനാനായകനെക്കുറിച്ച് ആദ്യം സൂചിപ്പിച്ചിരുന്നു അല്ലേ, ദൃഷ്ടദ്യുമ്നനാൽ അണിനിരത്തപ്പെട്ടത് എന്ന് പറഞ്ഞതിലൂടെ. അപ്പം അദ്ദേഹത്തിൻ്റെ പേര് പ്രത്യേകം പരാമർശിച്ചില്ല ഇവിടെ. അപ്പം അഞ്ചും ഒന്നും ആറും പതിനേഴും 23 പേര് പ്രശസ്തരായിട്ടുള്ള പ്രഗത്ഭരായിട്ടുള്ള മഹാരഥന്മാർ. അതിനും പുറമെയാണ് വേറെ പലരും ഇവരെ സഹായിക്കാൻ വന്നു ചേർന്നിട്ടുള്ളത്. ഗഡോൽക്കജനെയൊക്കെ പോലെയുള്ള ആൾക്കാർ, ഭീമസേനന്റെ പുത്രനായിട്ടുള്ള ഗഡോൽക്കജൻ മുതലായിട്ടുള്ളവരൊക്കെ അതിശക്തന്മാരാണ്. അവരൊക്കെ പിന്നീട് വന്നു ചേരുന്നവരാണ്, യുദ്ധ ആരംഭ സമയത്ത് ഉണ്ടാവുന്നില്ല. അപ്പൊ ഇത് പറഞ്ഞിട്ട് ഇനി നമ്മുടെ പക്ഷത്തുള്ള ആളുകളെ കുറിച്ച് അങ്ങ് നല്ലോണം ഓർമ്മ വെച്ചോളൂ കേട്ടോ, ആരൊക്കെയാണ് നമ്മുടെ പക്ഷത്ത് എന്ന്. അതാണ് അടുത്ത ശ്ലോകം. അസ്മാകം തു വിശിഷ്ടായേ താൻ നിബോധ ദ്വിജോത്തമ നായക മമ സൈന്യസ്യ സംജ്ഞാർത്ഥം താൻ ബ്രവീമിതി. അസ്മാകം തു വിശിഷ്ടായേ താൻ നിബോധ ദ്വിജോത്തമ നായക മമ സൈന്യസ്യ സംജ്ഞാർത്ഥം താൻ ബ്രവീമിതേ. ഇവിടെ ദ്വിജോത്തമ എന്നാണ് ദ്രോണരെ സംബോധന ചെയ്യുന്നത്. ഒരു പരിഹസിച്ചിട്ടാണോ എന്ന് സംശയം. ഈ ബ്രാഹ്മണർക്ക് ഇവിടെ എന്താ കാര്യം എന്നുള്ള മട്ടില്. ഇവിടെ വാസ്തവത്തിൽ അദ്ദേഹം നല്ല ക്ഷത്രിയ സ്വഭാവത്തിൽ ശൗര്യത്തോടുകൂടി തന്നെയാണ് യുദ്ധത്തിന് വന്നിരിക്കുന്നത് ദ്രോണാചാര്യർ. അദ്ദേഹത്തെ ഇവിടെ ദ്വിജോത്തമ എന്ന് സംബോധന ചെയ്യേണ്ട ഒരു കാര്യമില്ല. എങ്കിലും അങ്ങനെ വിളിക്കണോ, അത് സന്തോഷിപ്പിക്കാനാണോ അതോ പരിഹസിക്കാനാണോ എന്ന് വ്യാസനെ അറിയുള്ളൂ. അസ്മാകം തു വിശിഷ്ടായേ, അസ്മാകം എന്ന് പറഞ്ഞാൽ നമ്മുടെ കൂട്ടത്തിലുള്ളവരിൽ, ഏ വിശിഷ്ടാഹ, ആരാണോ വിശിഷ്ടരായിട്ടുള്ളവർ, പ്രത്യേകമായി നമ്മൾ മനസ്സിലിരുത്തേണ്ടവർ, നമ്മുടെ കൂട്ടത്തിലുള്ള പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ, താൻ നിബോധ, അവരെ ബോധിച്ചാലും എന്നാണ് പറയുന്നത്. അപ്പോൾ മറ്റവരെ പശ്യ എന്ന് പറഞ്ഞു, മുമ്പിൽ നിൽക്കുന്നവരെ കാണൂ എന്നാണ് പശ്യ എന്ന് പറഞ്ഞാൽ. നിബോധ എന്ന് പറഞ്ഞാൽ ബോധിച്ചാലും എന്ന് പറഞ്ഞാലോ പരോക്ഷമായിട്ടുള്ള ആളുകളെ കുറിച്ചാണ് പറയണത്. എന്ന് വെച്ചാൽ ഇപ്പൊ അവർ മുമ്പിലില്ല, പുറകിലുണ്ട്, നമ്മുടെ കൂട്ടത്തിലുള്ളവരാണ് എന്ന് പറയാനാണ് നിബോധ എന്ന പ്രയോഗം. പരോക്ഷമായിട്ടുള്ളതിനെ പറയുന്നു. താൻ നിബോധ ദ്വിജോത്തമ, അവരെ കുറിച്ച് ഓർമ്മ വെച്ചോളൂ, അറിഞ്ഞോളൂ അല്ലയോ ബ്രാഹ്മണ ശ്രേഷ്ഠ. നായക മമ സൈന്യസ്യ, ഇവിടെ ഇത്തിരി മമത കൂടി വരുന്നു. മമ സൈന്യസ്യ നായകാഹ, എന്റെ സൈന്യത്തിന്റെ നായകന്മാർ. സംജ്ഞാർത്ഥം താൻ ബ്രവീമി തേ, സംജ്ഞാർത്ഥം, സംജ്ഞ എന്ന് പറഞ്ഞാൽ സമ്യക്കായ ജ്ഞാനം, ശരിയായ ബോധം, അറിവ്. അപ്പൊ അങ്ങയുടെ അറിവിന് വേണ്ടി താൻ ബ്രവീമി, അവരെ കുറിച്ച് ഞാൻ പറയാം. ആരോട്? തേ, അങ്ങയോട്. തുഭ്യം ബ്രവീമി, അങ്ങയോടായിക്കൊണ്ട് ഞാൻ പറയാം, അവരെ കുറിച്ച് നല്ലതുപോലെ അറിഞ്ഞോളൂ. സംജ്ഞയുണ്ടാവണം. സംജ്ഞ എന്ന് പറഞ്ഞാൽ സമ്യക്കായ ജ്ഞാനം, ജ്ഞാപകം, ബോധം എന്നൊക്കെ അർത്ഥം. അപ്പൊ അവരെ കുറിച്ച് പറഞ്ഞു തരാം എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് ശ്ലോകം കൊണ്ടാണ് കൗരവ സൈന്യത്തിലുള്ള പ്രമുഖരെ സംഗ്രഹിച്ച് പറയുന്നത്. ഭവാൻ ഭീഷ്മശ്ച കർണശ്ച കൃപശ്ച സമിതിഞ്ജയ അശ്വത്ഥാമാവികർണശ്ച
सौमदत्तिस्तथैव च अन्ये च बहवः शूराः मदर्ते त्यक्तजीविदाः नानाशस्त्रप्रहरणाः सर्वे युद्धविशारदाः भवान् भीष्मश्च कर्णश्च कृपश्च समितिञ्जयः अश्वत्थामाविकर्णश्च सौमदत्तिस्तथैव च अन्ये च बहवः शूराः मदर्ते त्यक्तजीविदाः नानाशस्त्रप्रहरणाः सर्वे युद्धविशारदाः भवान् भीष्मः च कर्णः च कृपः च समितिञ्जयः अश्वत्थामा विकर्णश्च सौमदत्तिः तदा एव च ഇവിടെ ഒരു പാഠഭേദമുണ്ട് തദൈവച എന്ന് പകരം ജയദ്രഥ എന്നും ചില പുസ്തകങ്ങളിലുണ്ട് രണ്ടും അക്സെപ്റ്റ് ചെയ്യാവുന്നതാണ് പക്ഷേ പ്രധാനമായിട്ടുള്ള പഴയ പുസ്തകങ്ങളിലൊക്കെ തദൈവച എന്നേ കാണുന്നുള്ളൂ ഗീതാ പ്രസ് പോലെയുള്ള വടക്കേന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ പ്രസ്സിൽ നിന്നിറക്കിയുള്ള പുസ്തകത്തിലൊക്കെ തദൈവച എന്നാണ് വേറെ ചില പുസ്തകങ്ങളിൽ പാഠഭേദമായിട്ട് ജയദ്രഥ എന്നുണ്ട് എന്തായാലും ജയദ്രഥനെ ഒഴിവാക്കാനൊന്നും പറ്റില്ല ജയദ്രഥൻ എപ്പോഴും കൗരവന്മാരുടെ കൂട്ടത്തിലുള്ള ആളാണ് അതുകൊണ്ട് പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല കാരണം ദുര്യോധനനെയും ദുശാസനെയും ബാക്കിയുള്ള സഹോദരങ്ങളുടെ പേരൊന്നും എടുത്ത് പറഞ്ഞിട്ടില്ലല്ലോ അപ്പൊ സഹോദരി ഭർത്താവായിട്ടുള്ള ദുര്യോധൻ മറ്റേ ജയദ്രഥനെയും എടുത്തു പറഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല തദൈവച എന്നായാലും മതി ഇനി പറഞ്ഞാൽ ജയദ്രഥ എന്ന് പറഞ്ഞാലും ദോഷമൊന്നും ഇല്ല അപ്പൊ ആരൊക്കെയാണ് ഭവാൻ ആദ്യം തന്നെ ദ്രോണനെ സന്തോഷിച്ചോട്ടെ എന്റെ സൈന്യത്തിലുള്ള വിശിഷ്ടരായിട്ടുള്ള ആളുകളെ ഞാൻ പറയാം കേട്ടോളൂ എന്ന് പറഞ്ഞിട്ട് ഒന്നാമതായിട്ട് പറയുന്നത് ഭവാൻ എന്നാണ് അത് പറയേണ്ട ആവശ്യമുണ്ടോ റെഡി ആയിട്ട് വന്നിരിക്കുന്ന ആളല്ലേ എന്നാലും സന്തോഷിപ്പിക്കാനായിക്കൊണ്ട് ഒന്നാമനായിട്ട് ഭവാൻ എന്ന് ദ്രോണരെ നോക്കി പറയണം അങ്ങുണ്ട് അതാണ് ഞങ്ങളുടെ ധൈര്യം എന്ന മട്ടിൽ പറയണ ഭവാൻ ഭരദ്വാജ പുത്രനായ സർവ ശസ്ത്രങ്ങളിലും ശാസ്ത്രങ്ങളിലും വിശാരദനായിട്ടുള്ള ലോകൈക ധനുർധരനും ആചാര്യനുമായിട്ടുള്ള അങ്ങ് ഞങ്ങളുടെ കൂടെയുണ്ട് അതാണ് ഭവാൻ എന്ന് പറഞ്ഞു ഇനി ഭീഷ്മശ്ച കുരുവംശത്തിൻ്റെ നെടുനായകനായിട്ടുള്ള പിതാമഹനായ ഭീഷ്മൻ ദേവവ്രതൻ അദ്ദേഹം നമ്മുടെ കൂടെയാ അദ്ദേഹം കൂടെയുണ്ട് അതുകൊണ്ട് ജയം നമുക്ക് തന്നെ എന്നുള്ള മട്ടിലാണ് ഇവിടെ ഒരു സൂചന ഭീഷ്മശ്ച കർണശ്ച കർണനുണ്ട് നമ്മുടെ കൂടെ സൂര്യപുത്രനായിട്ടുള്ള കർണൻ വിലാളി വീരനാണ് കർണൻ ഇവരൊക്കെ അതിരഥന്മാർക്കും മുകളിലാണ് അവരുടെയൊക്കെ സ്ഥാനം മഹാരഥന്മാരല്ല അതിരഥന്മാരല്ല അതിലും മുകളിലുള്ള ആൾക്കാരാണ് ഈ ഭീഷ്മരും കർണനും ദ്രോണനുമൊക്കെ കൃപശ്ച സമിതിഞ്ജയ സമിതി എന്ന് പറഞ്ഞാൽ സേന യുദ്ധം എന്നൊക്കെ അർത്ഥമാണ് അപ്പൊ യുദ്ധത്തിൽ ജയിക്കുന്നവനായ കൃപനും കൃപനും ഇവരുടെ ആചാര്യനാണ് ദ്രോണാചാര്യരുടെ ഭാര്യയുടെ സഹോദരനാണ് ഈ കൃപാചാര്യർ ശരദ്വാൻ എന്ന് പറഞ്ഞ മഹർഷിയുടെ പുത്രനുമാണ് ശരദ്വാൻ എന്ന മഹർഷിയുടെ പുത്രനാണ് കൃപാചാര്യർ ഈ പാണ്ഡവന്മാരുടെയും കൗരവന്മാരുടെയും ആദ്യത്തെ ഗുരുവാണ് ഇവരുടെ കുലഗുരുവാണ് അതിനുശേഷമാണ് പിന്നെ കുറച്ചുകൂടി ഹയർ എഡ്യൂക്കേഷന് വേണ്ടിയിട്ട് ദ്രോണാചാര്യരെ നിയോഗിച്ചത് അപ്പോൾ കൃപാചാര്യർ അദ്ദേഹം നമ്മുടെ കൂടെയാണ് അശ്വത്ഥാമ ദ്രോണപുത്രനായിട്ടുള്ള അശ്വത്ഥാമ അതിരഥനാണ് മഹാശക്തനായിട്ടുള്ള അശ്വത്ഥാമ നമ്മുടെ കൂടെയുണ്ട് അങ്ങയുടെ പുത്രൻ അശ്വത്ഥാമ നമ്മുടെ കൂടെയാണ് എന്നും കൂടി വികർണശ്ച വികർണൻ പാണ്ഡവ കൗരവന്മാരുടെ സഹോദരനാണ് നൂറു പേരിൽ ഒരാളാണ് വികർണൻ ആ വികർണനെ മാത്രം എന്താ എടുത്തു പറയുന്നത് എന്ന് വെച്ചാൽ ബാക്കിയും
മഹാരഥന്മാര് കൗരവന്മാരുടെ ഇടയിൽ 11 പേരുണ്ട്. ദുര്യോധനനും ദുശാസനനും അടക്കം 100 പേരിൽ 11 പേര് മഹാരഥന്മാരാണ്. അതിൽ വികർണനെ മാത്രം എടുത്തു പറയാനുള്ള കാരണം, വികർണൻ ചിലപ്പോൾ പക്ഷം മാറിപ്പോകാൻ ചാൻസ് ഉണ്ടായിരുന്നു, പോയിട്ടില്ല, നമ്മുടെ കൂടെ തന്നെ ഉണ്ട് എന്ന് പറയാനാണ്. കാരണം ഈ വികർണൻ നല്ല ധർമ്മബോധമുള്ള ആളാണ്. ഈ കൗരവന്മാരുടെ ഇടയിൽ ഒരു മാന്യനെയുള്ളൂ, ഒരു മര്യാദക്കാരനേ ഉള്ളൂ, അതാണ് വികർണൻ. ഈ പല സഭയിലും ഇവര് കുരുത്തക്കേട് കാണിക്കുമ്പോൾ അതിനെതിര് പറഞ്ഞിട്ടുള്ള ഒരേ ഒരു കൗരവ സഹോദരൻ വികർണനാണ്. ദ്രൗപദി വസ്ത്രാക്ഷേപ സമയത്ത് എല്ലാവരും, ഭീഷ്മദ്രോണാദികളും ദൃഷ്ടദ്യുമ്നനും മറ്റേ ധൃതരാഷ്ട്രനും എല്ലാവരും ഒതുങ്ങിയിരിക്കുമ്പോഴും താൻ പറഞ്ഞാൽ ജ്യേഷ്ഠന്മാർ കേൾക്കാനൊന്നും പോകുന്നില്ല എങ്കിലും ആ സഭയിൽ നല്ലോണം ഉയർന്നു കേട്ട ഒരു ശബ്ദം വികർണന്റെയാണ്. ദുര്യോധനനും ദുശാസനനും എതിരായിട്ട് ഒരു അനുജൻ നല്ല ഉച്ചത്തിൽ അവരെ ശാസിച്ചുകൊണ്ട് അവരെ നിന്ദിച്ചുകൊണ്ട് സംസാരിച്ചതായിട്ടുള്ളൊരു സന്ദർഭം. അപ്പൊ വികർണൻ ധർമ്മബോധമുള്ള ആളാണ്, അദ്ദേഹം പാണ്ഡവപക്ഷത്ത് പോകേണ്ട ആളാണ്, എന്തോ നമ്മുടെ കൂടെ തന്നെ ഉണ്ട് എന്ന് സൂചിപ്പിക്കാനാണ് വികർണന്റെ പേര് മാത്രം എടുത്തു പറയുന്നത്. അല്ലെങ്കിൽ മറ്റു പലരും ഉണ്ടല്ലോ, ദുശാസനാദികൾ 11 മഹാരഥന്മാരാണ് ഈ 100 പേരിൽ, അവരുടെ പേരൊന്നും പറഞ്ഞില്ല. അശ്വത്ഥാമാവികർണശ്ച സൗമദത്തിസ്തദൈവച അല്ലെങ്കിൽ സൗമദത്തിർ ജയദ്രഥഃ, സോമദത്തന്റെ പുത്രൻ സൗമദത്തി, ഭൂരിശ്രവസ് എന്നും അദ്ദേഹത്തിന് പേരുണ്ട്. ഈ കുരുവംശത്തിൽ തന്നെ ഉള്ള ഒരു ഉപവംശമാണത്, കുരുവംശത്തിന്റെ ഒരു അവാന്തര വംശമാണ് സോമദത്തന്റെ വംശം. ആ സോമദത്തന്റെ പുത്രൻ സൗമദത്തി, അദ്ദേഹത്തിന് ഭൂരിശ്രവസ് എന്നും കൂടി പേര്. ആ ഭൂരിശ്രവസും നമ്മുടെ കൂടെയുണ്ട്, അതുപോലെ ജയദ്രഥനും നമ്മുടെ കൂടെയുണ്ട്. ജയദ്രഥൻ സിന്ധു രാജാവാണ്, ദുശ്ശളയുടെ ഭർത്താവാണ്. ജയദ്രഥനെ അങ്ങനെ ആർക്കും കൊല്ലാൻ പറ്റില്ല പെട്ടെന്നൊന്നും. കാരണം ജയദ്രഥന്റെ അച്ഛൻ ഒരു ശാപം ചെയ്തിട്ടുണ്ട്. ഒരു ശാപം എന്ന് പറഞ്ഞാൽ ജയദ്രഥനെ പ്രൊട്ടക്ട് ചെയ്യാനായിക്കൊണ്ട്. ജയദ്രഥനെ ആര് കൊന്ന് ജയദ്രഥന്റെ ശിരസ് ഭൂമിയിൽ പതിപ്പിക്കുന്നുവോ അവന്റെ തലയും പൊട്ടിപ്പോകും എന്നൊരു അനുഗ്രഹം ജയദ്രഥനുണ്ട്. അത് ജയദ്രഥന്റെ അച്ഛൻ ചെയ്തിട്ടുള്ളതാണ്. അദ്ദേഹം ഒരു തപസ്വിയാണ്, അദ്ദേഹം സമുദ്രതീരത്ത് തപസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പോ അർജുനൻ ഈ ജയദ്രഥനെ കൊല്ലുമ്പോൾ ഒരു സംഭവം നടക്കുന്നുണ്ട്. ജയദ്രഥന്റെ ശിരസ് അർജുനൻ അതേ അസ്ത്രം കൊണ്ട് നേരെ കൊണ്ടുപോയിടുന്നത് ഈ തപസ് ചെയ്യുന്ന അച്ഛന്റെ മടിയിലാണ്. അദ്ദേഹം തപസ്സിൽ നിന്ന് കണ്ണുമൂടി ഇരുന്നിരുന്ന ആള് പെട്ടെന്ന് തന്റെ മടിയിൽ എന്തോ വന്ന് വീണപ്പോ ചാടി എഴുന്നേറ്റു. അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നാണ് ഈ ശിരസ് താഴെ വീണത്, ഭൂമിയിൽ പതിച്ചത്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ തല പൊട്ടി അദ്ദേഹം മരിച്ചു. അച്ഛന്റെയും മകന്റെയും പണി ഒന്നിച്ചു കഴിഞ്ഞു എന്ന് പറയാം. അങ്ങനെ ഒരു കഥ ഈ ജയദ്രഥന്റെ മരണത്തോട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ശാപം ഉള്ളതായിട്ടുള്ള, അല്ലെങ്കിൽ ഒരു വരം ഉള്ളതായിട്ടുള്ള ആളാണ് ജയദ്രഥൻ. അതുകൊണ്ട് ആരും ധൈര്യപ്പെടില്ല ജയദ്രഥനെ കൊല്ലാനായിക്കൊണ്ട്. അയാളുടെ തല ഭൂമിയിൽ വീഴ്ത്തിയിട്ടാൽ അവന്റെ തല പൊട്ടിത്തെറിച്ച് മരിക്കും. അപ്പൊ ഇതൊക്കെ ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുത്തിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യിക്കുന്നത്. ഭഗവാൻ കൂടെ ഇല്ലായിരുന്നെങ്കിൽ അറിയാമായിരുന്നു. ജയദ്രഥന്റെ ശിരസ് ജയദ്രഥന്റെ അച്ഛന്റെ മടിയിൽ തന്നെ കൊണ്ടുപോയിടുന്ന കഥ. അപ്പൊ അങ്ങനെ അശ്വത്ഥാമാവികർണശ്ച സൗമദത്തിർ ജയദ്രഥഃ അന്യേ ച ബഹവഃ ശൂരാഃ മദർത്തേ ത്യക്ത ജീവിതാഃ. ഇനിയും അന്യേ ബഹവഹ ശൂരാഹ, വളരെയധികം ശൂരന്മാർ നമ്മുടെ കൂടെയുണ്ട്. മദർത്തെ തെക്ത ജീവിതാഹ, എനിക്ക് വേണ്ടി ജീവിതത്തെ ഉപേക്ഷിച്ചു വന്നവർ, പ്രാണൻ വെടിയാൻ തയ്യാറായി വന്നിരിക്കുന്നവർ എന്നുള്ള അർത്ഥത്തിലാണ് ഇവിടെ ദുര്യോധനൻ പറയുന്നതെങ്കിലും അദ്ദേഹത്തിന്റെ വാക്കുകൾ എന്താ പറയാ, അറം പറ്റി എന്ന് പറയാം.
കരിനാക്കായി പോയി എന്ന് പറയില്ല നമ്മൾ. എനിക്ക് വേണ്ടി ജീവിതത്തെ ഉപേക്ഷിച്ചവർ, പ്രാണനെ വെടിഞ്ഞു വന്നിരിക്കുന്നവർ എന്ന് വെച്ചാൽ എനിക്ക് വേണ്ടി മരിക്കാൻ പോലും തയ്യാറായി വന്നവർ എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. പക്ഷെ ഇപ്പൊ അദ്ദേഹത്തിന് വേണ്ടി മരിക്കുകയാണ് ഇവരൊക്കെ. അദ്ദേഹം പറഞ്ഞത് സത്യമാവുകയാണ്, എനിക്ക് വേണ്ടി മരണം വരിച്ചവർ എന്നായി തീർന്നു. നാനാ ശസ്ത്രപ്രഹരണാഹ, വിവിധങ്ങളായ ആയുധങ്ങളെ പ്രഹരിക്കുന്നവരാണവര്. സർവേ യുദ്ധവിശാരദാഹ, എല്ലാവരും തന്നെ യുദ്ധത്തിൽ വിശാരദന്മാരാകുന്നു, ഗംഭീരന്മാരാകുന്നു ഈ കൂട്ടരും. അപ്പൊ ഇവിടെ ആകെ കൂടി 8 പേരെ പറഞ്ഞുള്ളൂ, അവിടെ 17 പേരെ പറഞ്ഞു. ഈ പക്ഷത്തില് ദ്രോണർ, ഭീഷ്മർ, കർണൻ, കൃപൻ, അശ്വത്ഥാമ, വികർണൻ, സോമദത്തൻ, സൗമദത്തി, ജയദ്രഥനും കൂടി കൂട്ടിയാൽ 8 പേരിവിടെ. ബാക്കി അന്യേച്ച ബഹവഹ ശൂരാഹ എന്ന കൂട്ടമായിട്ട് പറഞ്ഞു. അറിയാതെ വായിൽ നിന്ന് വന്നുപോയി, മദർത്തെ തെത്ത ജീവിതാഹ, എനിക്ക് വേണ്ടി പ്രാണനെ ത്യജിച്ചവർ, ജീവിതം വെടിഞ്ഞവർ എന്നൊക്കെ പറഞ്ഞു. ഇവരൊക്കെ ആയുധത്തിൽ ആയുധം പ്രഹരിക്കുന്നവരിൽ പ്രഗത്ഭന്മാരാണ്, യുദ്ധവിശാരദന്മാരാണ്. നാളെ തുടരാം ബാക്കി. ദുര്യോധനന്റെ എന്താ പറയുക, ആചാര്യനോടുള്ളതായിട്ടുള്ള പുലമ്പലുകൾ തുറന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് നാളെ കാണാം. അപ്പോൾ നാളെ വെള്ളിയാഴ്ച അല്ലേ? വെള്ളിയാഴ്ച തോറും വൈകുന്നേരം ബ്രേക്ക് കൊടുക്കാനാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ മറ്റന്നാളാവാം ഗീത. ആഴ്ചയിൽ 6 ദിവസം വെള്ളിയാഴ്ച ബ്രേക്ക്. എല്ലാവരും ശ്രദ്ധിക്കുക, വെള്ളിയാഴ്ച തോറും ബ്രേക്കാണ്. എല്ലാവർക്കും ദേവി മഹാത്മ്യം പാരായണം ചെയ്യാനുള്ള ദിവസമാണ്. രാവിലത്തെ ക്ലാസ് മുടക്കുന്നില്ല, വൈകുന്നേരം ഗീതാ ക്ലാസ് ഉണ്ടാവില്ല. അപ്പോൾ ആഴ്ചയിൽ 6 ക്ലാസ്സാണ്, ശനി മുതൽ വ്യാഴം വരെ. ഹരി ഓം. എല്ലാവരും ഓർമ്മ വയ്ക്കുക, നാളെ തിരയണ്ട, കാത്തിരിക്കേണ്ട, വേറെ പണികൾ നോക്കിക്കോളൂ. നാളെ ക്ലാസ്സില്ല, മറ്റന്നാളേ ഉള്ളൂ. ഓം കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. ഹരി ഓം. എല്ലാവർക്കും ശുഭരാത്രി, സുഖനിദ്ര. നാളെ രാവിലത്തെ 2 ക്ലാസ്സും ഉണ്ടായിരിക്കും.